അച്ഛവനെ എന്റെ മക്കൾ വഴിതെറ്റാതെ പോകണമെങ്കിൽ, എന്റെ മക്കൾ വഴിതെറ്റാതെ പഠിച്ച് നല്ല മക്കളായി തിരിച്ചു വരണമെങ്കിൽ, ഉമ്മമാരെ മക്കളെ ചൊല്ലാൻ പഠിപ്പിച്ചേക്കണം, ഓർമ്മിപ്പിച്ചേക്കണം, മോനെ ചൊല്ലണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിന്നൻ അദില്ല ഔ ളല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അളിമ ഔ ഉദ്ലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ. പടച്ചവനെ, സ്കൂളിൽ പോയി തിരിച്ചു വരുന്ന ഒരു കുട്ടി കണ്ട ഹിന്ദുവിന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന അവസ്ഥ വരരുത്. അള്ളാഹുവേ, പ്രായപൂർത്തിയായ എന്റെ മോള് കണ്ടവന്റെ കൂടെ കറങ്ങി തിരിയുന്ന അവസ്ഥ ഉണ്ടാകരുത്. പടച്ചവനെ, പ്രായപൂർത്തിയായ എന്റെ പൊന്നുമോൻ കള്ളുകുടിച്ച് കയറി വരുന്നത് ഉണ്ടാകരുതേ. അല്ലാ, നല്ല നിലക്ക് ഞാൻ താലോലിച്ച് വളർത്തി എന്റെ പൊന്നുമക്കളാണ്, അവർ വ്യഭിചാരികളായി പോകരുതേ പടച്ചവനെ എന്നൊക്കെ പേടിയുള്ളവർ, ബോധമുള്ളവർ, ഇല്ലാത്തവരും പഠിപ്പിക്കണം മക്കൾക്ക്. ദിക്ർ ചൊല്ലി പുറത്തിറങ്ങണം. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. നേരം വെളുത്തു, ഹലാലായ ഭക്ഷണം കഴിച്ചു, ഭക്ഷണത്തിന്റെ അതവുകളൊക്കെ പാലിച്ചു, ചെരുപ്പ് ധരിച്ചത്, ഡ്രസ് ധരിച്ചത്, മുടി ചീകി വെച്ചത്, ബാത്റൂമിൽ പോയത്, വന്നത്, സുബഹ് നിസ്കാരം, അതിന്റെ മുമ്പുള്ള നിസ്കാരം, ദുഹാ നിസ്കാരം, വുദു എടുത്തിട്ട് പോവാൻ, അത്രയാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഇങ്ങനെ പോകുന്ന കച്ചവടക്കാരന്റെ അങ്ങാടിയിലേക്കുള്ള യാത്രയിൽ ബറക്കത്തുണ്ട്. സ്കൂളിൽ പഠിപ്പിക്കാൻ പോകുന്ന മാഷാന്റെ പോക്കിൽ ബറക്കത്തുണ്ട്. കൂലിപ്പണിക്ക് പോകുന്ന ആളാണ്, ആ ജോലിയിൽ ബറക്കത്തുണ്ടല്ലോ. ഒരു ദിവസം നിങ്ങൾ അങ്ങാടിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ, കച്ചവടം ചെയ്യുന്നവനും വാങ്ങിക്കുന്നവനും കേൾക്കേണ്ട ഹദീസ്, നമ്മൾ ഇതിൽ രണ്ടാനൊന്നാണ് അല്ലെ, ഒന്നുകിൽ നമ്മൾ വിൽക്കുന്നവരാ അല്ലെങ്കിൽ വാങ്ങുന്നവരാ. റഹിമല്ലാഹും, ഒരു മനുഷ്യൻ അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ, സഹലൽ ബൈഇ, വിൽക്കുമ്പോൾ വളരെ പ്രയാസമില്ലാതെ വിൽക്കുന്ന ആൾ. സഹിലശ്ശിറാ, വാങ്ങുമ്പോൾ പ്രയാസപ്പെടുത്താതെ വാങ്ങുന്ന ഒരാൾ. സഹിലൽ ഖളാ, കടം വീട്ടുമ്പോൾ പ്രയാസപ്പെടുത്താതെ കടം വീട്ടുന്ന ആള്. കടം തിരിച്ചു വാങ്ങുമ്പോൾ സഹലൽ ഇഖ്തിദാ, കടം തിരിച്ചു ചോദിക്ക, പ്രയാസപ്പെടുത്താതെ ചോദിക്കുന്ന മുതലാളി. കടം വാങ്ങിച്ച ഒരു മനുഷ്യൻ ചോദിച്ച് തന്നെ ബുദ്ധിമുട്ടിയടങ്ങേറാക്കുന്നതിന്റെ മുമ്പേ എളുപ്പമായിട്ട് കടം തിരിച്ചടക്കുന്ന ആൾ. സാധനം വാങ്ങിക്കുമ്പോ പ്രയാസപ്പെടുത്താതെ വാങ്ങിക്കുന്നവർ. കുറേ ആളുകൾ കസ്റ്റമേഴ്സ് ഇരിക്കുകയാണ്, ഇതിനിടയ്ക്ക് ഒരാള് 500 രൂപയുടെ സാധനം മേടിച്ചിട്ടുണ്ട്, അത് ബാർഗെയിൻ ചെയ്ത് 450 ആയിട്ടുണ്ട്, ഇനി 459 ആക്കി, 49 ആക്കി, ഇവിടെ 1 രൂപ്യ കൂടെ കുറച്ചുകൂടെ, 5 രൂപ്യ കുറച്ചുകൂടെ, 2 മണിക്കൂറാണ് നിൽക്കുന്നത്, 5 രൂപ്യ കുറക്കാൻ. ഇങ്ങനെ ഒന്ന് ഇടങ്ങാറാക്കുന്ന കസ്റ്റമേഴ്സും ആവരുത്. കച്ചവടക്കാരും വിൽക്കുമ്പോ ധൂർത്ത് ചെയ്യല്ലേ, നിങ്ങൾ കൊള്ളലാഭം എടുക്കല്ലേ. വൈലുല്ലിത്താജിരി, ഇനി കച്ചവടക്കാരും കൂലിപ്പണിക്കാർക്കുമുള്ള ഹദീസാ. ഒരു ദിവസം കൂലിപ്പണിക്കൊക്കെ പോകില്ലേ, കൂലിപ്പണിക്കാരൊക്കെ സദസ്സിൽ ഉണ്ടായിരിക്കാം. അല്ലാഹു നമ്മൾ എന്ത് ജോലി ചെയ്യുന്നതിലൊക്കെ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ചെയ്യുന്ന ജോലി ഹലാലാണ്, നിങ്ങൾ ഉറപ്പുവരുത്തണം കേട്ടോ. അതിനാണ് ഈ ദുആ, ഈ ആമീനൊക്കെ അതിനെ കിട്ടുള്ളൂ. നമ്മൾ ചെയ്യുന്ന ജോലി ഹലാലാവണം, അല്ലാഹു ഹലാലാക്കി തരട്ടെ. വൈലുല്ലിത്താജിരി, കച്ചവടക്കാർക്കാണ് നാശം. കച്ചവടക്കാർക്ക്, ഇനി കൂലിപ്പണിക്കാർക്ക് അടുത്ത് വരുന്നുണ്ടേ. വൈലുല്ലിത്താജിരി, കച്ചവടക്കാർക്കാണ് നാശം. മിൻ ബലാവല്ലാഹ്, അല്ലാഹനെ തന്നെയാണ് സത്യം എന്ന വാക്ക് പറയുകയും, അതേ അല്ലാഹനെ തന്നെ സത്യം, അതേ അല്ലാഹനെ തന്നെ സത്യം, ലാവല്ലാഹ് ഇല്ലല്ലല്ല, അല്ലാഹനെ തന്നെയാണ് സത്യം, ഇങ്ങനെ പറയുന്ന ചില വാക്കുകൾ കാരണം കച്ചവടക്കാർക്ക് തന്നെയാണ് നാശമെന്ന് സാദിഖും മസ്ദൂഖുമായ നാവുകൊണ്ട് ഒരാളെയും വേദനിപ്പിക്കാതെ, ഒരാളെയും ചീത്ത പറയാത്ത അഷ്റഫുൽ ഖൽക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വൈലുല്ലിത്താജിർ, കച്ചവടക്കാരൻ എന്താ പറയാ, ബലാവല്ലാഹ്, അങ്ങനെ തന്നെ, അല്ലാഹനെ തന്നെയാണ് സത്യം, ഇത് ഒറിജിനൽ സാധനം തന്നെയാണ്, അല്ലാഹനെ തന്നെയാണ് സത്യം. സത്യം ചെയ്യല്ലേ, അല്ലാഹന്റെ പേര് വെച്ചിട്ടായി കളി. വലിയ സത്യം ചെയ്ത് വല്ലാഹി വല്ലാഹി എന്നൊക്കെ പറഞ്ഞ് പച്ച നോണ പറയണ മനുഷ്യന്മാരില്ലേ, എന്തായിരിക്കും ഇതിന്റെയൊക്കെ ഗുരുതരമായ അവസ്ഥ. പച്ച നോണ പറയാ, വല്ലാഹി എന്ന് പറഞ്ഞിട്ട്, ലാ വല്ലാ ബലാ വല്ലാ, നിങ്ങൾ സത്യം ചെയ്ത് പറയണില്ലേ കച്ചവടക്കാർ, ഇത് ഹക്കാൻ, ഇത് സത്യമാണ്, ഇതിന്റെ വില 500 ആണ്, ഇതിന്റെ വില 2000 ആണ്, എനിക്കതിൽ കിട്ടുന്ന ആകെ ലാഭം 100 രൂപ്യ, പിന്നെ കറണ്ട് സ്റ്റാഫിന് ശമ്പളം കൊടുക്കണ്ടേ. അതങ്ങനെയാണെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി, നിനക്ക് ചെലവതിൽ 1500 ഉള്ളൂ, ബാക്കി 500 ലാഭ 2000 വിൽക്കുന്ന, അങ്ങനെ പറഞ്ഞേക്കണം, ഇല്ലെങ്കിൽ പറയണ്ട. എങ്ങനെയാണ് കച്ചവടക്കാർക്ക് എനിക്ക് ഇത്രയാണ് ലാഭം, എനിക്ക് ഇത്ര മുതലുണ്ട് എന്ന് പറഞ്ഞാൽ ആ വാക്ക് സത്യമാണെങ്കിൽ മാത്രമേ ആ കച്ചവടം അല്ലാഹു സ്വീകരിക്കുന്നുള്ളൂ. വെറുതെ പറയേ 2000-3000 ലാഭം എടുക്കുന്നുണ്ട് എന്നിട്ട് പറയാ ഒരു 300 രൂപ ലാഭം വേണ്ട, ഈ സാധനക്ക് ഈ മാർക്കറ്റ് കോമ്പറ്റീഷൻ അല്ലേ. അങ്ങനെയാണെങ്കിൽ കിട്ടുന്ന
ലാഭം കൃത്യമായി പറഞ്ഞേക്കണം, ഇല്ലെങ്കിൽ പറയരുത്. ഇങ്ങനെ നുണ പറയുന്നത് കൊണ്ട് കച്ചവടക്കാർക്ക് നാശമുണ്ട്. ഇനി പറയുന്നത് കൂലിപ്പണിക്കാരുടെ വിഷയമാണ്. കാര്യങ്ങൾ ചെയ്യുന്നവർ, ഉണ്ടാക്കുന്നവർ, മേക്ക് ചെയ്യുന്നവർ, ആശാരി, കോൺട്രാക്ട് ചെയ്യുന്ന, കോൺട്രാക്ട് എടുത്ത മനുഷ്യൻ, എഞ്ചിനീയർ, വീട് പണിയെടുക്കുന്ന ആള്, ജ്വല്ലറിക്കാരൻ, ആഭരണം ഉണ്ടാക്കി കൊടുക്കുന്ന ആൾ, ഉണ്ടാക്കി കൊടുക്കുന്നവർ, സ്വാനെ, അവർക്ക് എങ്ങനെയാ നാശം കിട്ടാൻ കാരണം എന്നറിയോ? മിൻ ഗദിൻ വ ബഅദ ഗദിൻ, നാളെ മറ്റന്നാൾ എന്ന വാക്ക് യാതൊരു ഗ്യാരണ്ടിയും ഇല്ലാതെ നാളെ എന്ന്, നാളെ വരാമെന്ന് പറയുന്ന കൂലിപ്പണിക്കാരൻ, നാളെ ചെയ്തു തരാമെന്ന് പറയുന്നുണ്ട്, മറ്റന്നാളെ ഞാൻ എത്തി ഉറപ്പിച്ചോ, ഇല്ലെങ്കിൽ എന്റെ തലെടുത്തോന്ന് പറയും. എവിടോ മറ്റന്നാളും കാണൂല, അതിന്റെ പിറ്റേത്തെ കൊല്ലത്തെ മറ്റന്നാളും കാണൂല. ഇങ്ങനെ നുണ പറയുന്നത് കൊണ്ട് ഒരുപാട് ആളുകൾക്ക് നാശമുണ്ടെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 5 മിനിറ്റ് എന്ന് പറഞ്ഞ 5 മിനിറ്റ് കൊണ്ട് എത്തുമെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ അത് നുണയാണ്. ചെറുപ്പക്കാരെ മനസ്സിലാക്കണം, പ്രത്യേകിച്ച് ജോലിക്കാര്, ഞാൻ 5 മിനിറ്റ് ഉണ്ട്. എന്ത് 5 മിനിറ്റ് എന്ന് പറഞ്ഞാൽ അറിയോ നിങ്ങൾക്ക്? എന്താണ് 5 മിനിറ്റ്? 5 മിനിറ്റ് എന്ന് പറഞ്ഞാൽ കൃത്യമാണ്. 5 മിനിറ്റ്, അതിന്റെ 1 സെക്കൻഡ് നിങ്ങൾക്ക് ഏറെ വരുന്ന പറഞ്ഞോ, എനിക്ക് 6 മിനിറ്റ് എടുക്കും എത്താൻ, ഇല്ലേ 10 മിനിറ്റ് 15 മിനിറ്റ്, കൃത്യമായി പറഞ്ഞേക്കണം, അല്ലാത്തത് നുണയാണ്. ഈ നുണ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നൊരു വിഷയമാണ്. ഡെയിലി ജീവിതത്തിൽ നുണങ്ങനെ പറയാ. എവിടെയുള്ളത്? ഞാനിപ്പോ കിടക്കണത് കർണാടകയിലാണ്. ഇവിടെ ഓൻ കിടക്കണത് തലശ്ശേരിയിലാണ്. പറയാ കർണാടകയിൽ അപ്പൊ എത്താൻ പറ്റൂല, നാളെ വരുള്ളൂ. നുണ പറയല്ല, നാളെ ചെയ്തു തരാമെന്ന് നീ പറയുന്നുണ്ടെങ്കിൽ, നാളെ നിന്റെ ചങ്കിൽ റൂഹുണ്ടെങ്കിൽ എത്താൻ പറ്റുന്ന വിഷയത്തിന് പറഞ്ഞാ മതി. നാളെ മിൻ ഗദിൻ വ ബഅദ ഗദിൻ, നാളെ ശരിയാക്കി തരാം, നാളെ മറ്റന്നാൾ എന്ന വാക്കുകൊണ്ട് എത്രയോ ആളുകൾക്ക് നാശം വരുന്നുണ്ടെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജോലിയും കൂലിപ്പണിയും ചെയ്യുന്ന മനുഷ്യന്മാരെ, മുഅ്മിനീങ്ങളെ, ഇത് കേൾക്കണം. എഞ്ചിനീയർ പറയാ, നമ്മളിതാ ഈ പണി 2 മാസം കൊണ്ട് തീർക്കുന്നു, ഇവിടെ ഇവർക്ക് 8 മാസം വേണം, എന്നാ 8 മാസം എന്ന് പറയും. അതൊക്കെ പറഞ്ഞാൽ എത്ര സമാധാനമാണ്, ഇങ്ങനെ കൃത്യത. നമ്മളൊരു 10 മണിക്ക് പരിപാടി തന്നെ 10:10 നമ്മുടെ സമൂഹം അത് പഠിക്കണം. സമയം ഭയങ്കര വിലപ്പെട്ടതാണ്. 1 മിനിറ്റ് എന്ന് പറഞ്ഞ 1 മിനിറ്റ് വൈകിക്കൂടാ. ഇതൊക്കെ നമ്മൾ ഇംഗ്ലീഷുകാരും യൂറോപ്യന്മാരും പഠിച്ചെടുക്കണം. നമ്മൾ പഠിക്കേണ്ട വിഷയം, നമ്മളിരുന്ന് അവര് പഠിച്ചതാ ഇതൊക്കെ. സമയത്തിന് നമുക്ക് ഒരു വേലയില്ല. 5 മിനിറ്റ് ഓൻ്റെ 5 മിനിറ്റ് എന്ന് പറഞ്ഞാൽ അരമണിക്കൂറാ. എത്ര ആളുണ്ട് അങ്ങനെ? അരമണിക്കൂർ എടുക്കേണ്ട സമയത്തും പറഞ്ഞ 10 മിനിറ്റ് കൊണ്ട് എത്തി. എന്താ ഈ 10 മിനിറ്റിന്റെ അർത്ഥം? ഇത് ചിന്തിക്കാതെ പറയുന്നത് നുണയാണ്. ഇത് ബോധത്തോടുകൂടെ പറയുന്നത് പച്ചക്കള്ളമാണ്. അള്ളാന്റെ മലക്കുകൾ രേഖപ്പെടുത്തി വെക്കും. അപ്പൊ എത്ര കുറ്റ ഒരു ദിവസം നിങ്ങൾ ഉണ്ടാക്കുന്നത്, ചെയ്തു തീർക്കാൻ കഴിയുന്ന പണികൾ. അപ്പൊ പറയും പണി കിട്ടൂലല്ലോ, ഇത് നാളെ കിട്ടൂല, മറ്റെന്നാന്ന് പറഞ്ഞു വേറെ കസ്റ്റമർക്ക് പോവില്ലേ. നിന്റെ റാസിഖ് അല്ലാഹു ആണെന്ന വിശ്വാസം നിനക്കുണ്ടോ? നിങ്ങൾക്ക് എന്ത് കിട്ടണം കിട്ടരുതെന്ന് തീരുമാനിച്ചത് എന്റെ റബ്ബാണ്. ഇത് വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ എന്തിനാ കസ്റ്റമർ പോകുന്നത് പേടിക്കുന്നത്? നിനക്കുള്ള കസ്റ്റമർ അല്ല കൊണ്ടുതരില്ലേ? നമ്മൾ പറയുന്ന കാരണം അതാ. അങ്ങനെയൊക്കെ പറഞ്ഞാൽ പണി കിട്ടും. കിട്ടും, നിനക്ക് പണി കിട്ടും. അള്ളാഹുവിൽ നിനക്ക് വിശ്വാസമുണ്ടോ? അള്ളാഹുവിന് വേണ്ടി നീ ജീവിച്ചിട്ടുണ്ടോ? നിനക്ക് കിട്ടും. നീ പേടിക്കല്ല, നിന്റെ പേടിയാണ് അവിടെ പിശാച്ച്. പേടിക്കല്ല, സത്യസന്ധരായിട്ട് ജീവിക്കും. സത്യസന്ധരായ കച്ചവടക്കാർ, സത്യസന്ധരായ കൂലിപ്പണിക്കാർ, നാളെ മറ്റന്നാളെന്ന് പറഞ്ഞ് പഴപ്പിക്കല്ല, മനുഷ്യന്മാരെ സ്വീപ്പാക്കല്ല. കൃത്യമായ സമയം, കൃത്യമായ ദിവസം, എണ്ണം കൃത്യമാവണം. അതുകൊണ്ട് മുമ്മിനെ അള്ളാഹുവിന്റെ നിന്ന് ശാപം വാങ്ങുന്ന കച്ചവടക്കാരാവല്ലിൻ, ശാപം വാങ്ങുന്ന കൂലിപ്പണിക്കാരാവല്ലിൻ. ലാ യഹില്ലു ലി അഹദിൻ, ഹദീസാണ് ഇമാം ഹാകിം തങ്ങൾ മുസ്തദ്റക്കിൽ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസ്, സ്വഹീഹുൽ ഇസ്നാദായ ഹദീസാണ്. ലാ യഹില്ലു ലി അഹദിൻ യബീഉ ബൈഅൻ ഇല്ലാ അൻ യുബയ്യിന ആഫതഹു, ഒരു മോശപ്പെട്ട സാധനം വിൽക്കുകയാണെങ്കിൽ അതിന്റെ കുഴപ്പം പറയാതെ വിൽക്കുന്നത് ഹറാമാണ്. കുഴപ്പം എന്താണെന്ന് അറിയുന്ന ആള് ആ കുഴപ്പം വിശദീകരിച്ചു കൊടുക്കാതെ വിൽക്കലും നിങ്ങൾക്ക് ഹറാമാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കച്ചവടക്കാർ ശ്രദ്ധിക്ക, മൊബൈൽ ഫോൺ സെക്കൻഡ് ഹാൻഡ് വിൽക്കുകയാണ്, പറഞ്ഞേക്കണം. എന്റെ സഹോദര പറഞ്ഞു കൊടുത്തേക്കണം, കുഴപ്പമുള്ളതൊക്കെ ഇത് ഇടക്ക് ഹാങ് ആവും, ഇതിന്റെ സൗണ്ട് ഇടക്ക് പീന്ന് പറഞ്ഞിട്ട് ചെവി പൊളിയും, ഇങ്ങനൊക്കെ കുഴപ്പമുണ്ടോ ആ ഫോണിന്, ഇത് പറഞ്ഞിട്ട് വിറ്റാ മതി. ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രസിഡന്റ് ആയിരുന്ന മഹാനായ കണ്ണിയത്തുസ്താദ് അവറുകള് മരക്കച്ചവടം തുടങ്ങി പൊളിഞ്ഞില്ലേ?
ചെറിയ ഓട്ട കാണുമ്പോൾ കസ്റ്റമറോട് പറയാ, ഒരു ഓട്ട കാണുന്നുണ്ടോ സെന്ററിലും, ചിലപ്പോ ഉള്ളുക്ക് വലിയ ഓട്ടായിരിക്കും. ടിമ്പർ കച്ചവടം പൊളിഞ്ഞു, അള്ളാന്റെ അടുത്ത് പൊളിഞ്ഞോ? ഇല്ല, അള്ളാന്റെ അടുത്ത് പോലും കിട്ടി. അള്ളാഹു അത് സ്വീകരിച്ച് പൊരുത്തപ്പെട്ടു. എത്ര ഇസ്സത്തിലാ ജീവിച്ചത്, എത്ര ഇസ്സത്തിലാ ജീവിച്ചത് മഹാനവുകൾ. അള്ളാഹു അവരൊക്കെ നേതൃത്വം നൽകിയ മഹാനായ മഹത്തുക്കളായ ഷംസുൽ ഉലമയും മഹാനായ കണ്ണിയത്ത് ഉസ്താദും മഹത്തുക്കളായ ഒരുപാട് ഉലമാ അവരൊക്കെ നീങ്ങിയ ആ പാതയിൽ ബഹുമാനപ്പെട്ട സമസ്തയുടെ കൂടെ മരണം വരെ നിൽക്കാനുള്ള ഭാഗ്യം അല്ലാഹു നമുക്ക് തരട്ടെ. അഹ്ലു സുന്ന വൽ ജമാഅത്തിന്റെ അഖീദയെ ജീവിപ്പിച്ച ഈ മഹാപ്രസ്ഥാനത്തെ അല്ലാഹു ലോകത്തിന് അനുഗ്രഹമായി ഖിയാമം വരെ ഇവിടെ നിലനിർത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കച്ചവടം ചെയ്തതാ ഉള്ളിലെ സർവ്വ കുഴപ്പം പറഞ്ഞു കൊടുത്തു. എന്തേ കാരണം അറിയോ? ഈ ഹദീസാണ്. ولا يحل لمن يعلم ذلك എന്തെങ്കിലും കുഴപ്പമുള്ള സാധനം വിൽക്കുമ്പോൾ അതിന്റെ കുഴപ്പം എന്താണെന്ന് വിശദീകരിക്കാതെ കസ്റ്റമർക്ക് കച്ചവടം ചെയ്യില്ല. വിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, മഹാനായ മുഹമ്മദ് ബിൻ മുൻഖദിർ റഹിമഹുല്ലാ, അങ്ങനത്തെ കച്ചവടക്കാരുണ്ടോ? ഇവിടെ ഇൻഷാഅല്ലാ റഹ്മത്തിന്റെ മഴ ലഭിക്കും. നമ്മുടെ ഭൂമിയിൽ വെള്ളം വറ്റൂല, നമ്മുടെ കൃഷികൾ നശിക്കൂല, നമ്മുടെ നാട്ടിൽ റഹ്മത്ത് വരും. മുഹമ്മദ് അൽ മുൻഖദിർ റഹിമഹുല്ലാ ഫ്ലാറ്റുകൾ വാടക കൊടുത്തിരുന്ന മഹാനായിരുന്നു. പക്ഷേ ചില ഫ്ലാറ്റിന്റെ വില 5 ദിനാർ 5 ദിർഹം, ചിലതിന്റെ വില 10 ദിർഹം, അത്രേ ഉള്ളൂ. 5, 10 ഇങ്ങനെ 5-ന്റെയും 10-ന്റെയും ഫ്ലാറ്റുകൾ വാടകക്കുണ്ട്. ഒരു അറബി വന്നു, 5-ന്റെ വാടകക്കുള്ള ഒരു ഫ്ളാറ്റ് 10 ദിർഹം കൊടുത്തെടുത്തു. ബഹുമാനപ്പെട്ടവരുടെ മകനാ കച്ചവടത്തിരുന്നത്. വിഷയം അറിഞ്ഞു, പടച്ചോനെ 10-ന്റെ 10 ദിർഹം കൊടുത്ത് വാങ്ങിയത് 5-ന്റേതാണല്ലോ. നമ്മളൊക്കെ എന്താ പറയാ, അള്ളാ ഗോളടിച്ചു, ഇന്ന് നല്ല ലാഭം, ഇന്ന് വേണേ ഇപ്പൊ കൂട്ടിപ്പോയാലും കുഴപ്പമില്ല, ലാഭം കിട്ടിപ്പോയി. മുഹമ്മദ് ബിൻ മുൻഖദിർ റഹിമഹുല്ലാ നേരം വൈകുന്നേരമാകുന്നവരെ അറാബിയെ തെരഞ്ഞു നടന്നു. ആരാണിത് വാങ്ങിച്ചാൽ? അറാബിയെ കണ്ടുപിടിച്ചതിന്റെ പറഞ്ഞു, എനിക്ക് 5-ന്റെയും 10-ന്റെയും ഫ്ളാറ്റുകൾ ഉള്ളതിൽ 5-ന്റെ ഫ്ളാറ്റ് നിങ്ങൾ 10 കൊടുത്തിട്ടാണ് എടുത്തത്. നിങ്ങൾക്ക് 3 ഓപ്ഷൻ ഞാൻ തരാം. ഒന്നുകിൽ നിങ്ങൾ 10-ന്റെ ഫ്ളാറ്റ് എടുക്കും, 10 തന്നിട്ടുണ്ടല്ലോ, 10-ന്റെ എടുത്തോളൂ. ഇല്ലെങ്കിൽ 5 നിങ്ങൾ മടക്കി മേടിക്കണം. ഇല്ലേ, നിങ്ങൾ വാങ്ങിച്ച കച്ചവടം പൊളിഞ്ഞ് നിങ്ങൾക്ക് ഞങ്ങൾ 5 തിരിച്ചു തരാം, നിങ്ങൾ ഫ്ളാറ്റ് ഒഴിവാക്കി തരണം. അറാബി വെച്ചു, എനിക്ക് 5 തന്നാ മതി, എന്റെ ബാക്കി 5 തന്നേക്ക്. ഇത് മേടിച്ചിട്ട് ചോദിക്കുക, ആരാണ് ഇയാൾ, ഇങ്ങനത്തെ കച്ചവടക്കാരനോ? എന്റെ പൈസ കിട്ടി ഏറെ കിട്ടിയിട്ട് തിരിച്ചു തരാണ്. ഇത് നിങ്ങൾ ഈ തന്ന 10-ന്റെ വില ഇല്ല, ഇതിന് 5 ഉള്ളൂ, ബാക്കി നിങ്ങളുടേതാണ്, നിങ്ങളുടെ ഹക്കിനൊക്കെ എടുക്കാൻ പാടില്ല. ജോലി ചെയ്യുന്നവരെ വീടുകളിൽ പോയി പണികൾ, മരാമത്ത് പണികൾ ചെയ്തു കൊടുക്കുന്നവർ, ഇലക്ട്രിക്കിന്റെയും വയറിങ്ങിന്റെയും പ്ലംബിങ്ങിന്റെയും പണിയെടുക്കുന്ന ചെറുപ്പക്കാരെ, കൂലിപ്പണിയെടുക്കുന്നവരെ, തെങ്ങുകൾക്ക് അതിന്റെ തളം കെട്ടിക്കുന്നവരെ, തെങ്ങ് കയറുന്നവരെ, ഓട്ടോറിക്ഷക്കാർ, വാഹനമോടിക്കുന്നവർ, നിങ്ങളുടെ ഹക്കല്ലാതെ നിങ്ങൾ ഏറെ ചോദിക്കല്ലേ, ആളുകളെ പറ്റിച്ചു വാങ്ങല്ലേ. അറബിയായ മനുഷ്യൻ ചോദിച്ചു, മൻ ഹാദ ശൈഖ്, ആരാണിയാൽ? ആളുകൾ പറഞ്ഞു, ഇത് മഹാനായ മുഹമ്മദ് ബിനുൽ മുൻഖദിർ റഹ്മഹുല്ലാ. അറബി പറഞ്ഞു, ഉറപ്പാണ്, ഉറപ്പാണ്, തീർച്ചയായും. വഹാദാ ഹുവല്ലദീ നുസ്തസ്ഖാ ബിഹി ഫിൽ ഔദിയ, ഞങ്ങളുടെ മലയോരങ്ങളിൽ താമസിക്കുന്ന ഞങ്ങൾ അറബികൾക്ക് അല്ലാഹു മഴ തരാൻ കാരണം ഇതുപോലെയുള്ള മഹത്തുക്കളാണെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഇത്തരക്കാർ നാട്ടിൽ ജീവിച്ചിരുന്നാൽ ഇവരെ കൊണ്ട് അല്ലാഹു റഹ്മത്ത് തരുമെന്ന് പറഞ്ഞു പോയ മഹാനായ മുഹമ്മദ് ബിനുൽ മുൻഖദിർ റഹ്മഹുല്ലാ. മിനിങ്ങളെ, കച്ചവടക്കാര് ശ്രദ്ധിക്കണം, അതൊക്കെ ഉള്ളലാഭെടുക്കല്ലിൻ, ഹറാമായ കച്ചവടം ചെയ്യല്ലിൻ. ഹറാമായ കച്ചവടം ഒരുപാടുണ്ട്. പക്ഷെ നമ്മുടെ നാടുകളിൽ ഇന്ന് ആവശ്യമുള്ള ഒരു വിഷയം LIC, ലൈഫ് ഇൻഷുറൻസ്. ഹറാമാണ് മുഅ്മിനെ, ഒരു സംശയമില്ല. ഒരു ഫത്വയും ആരോട് ചോദിക്കാനും പോകേണ്ട ആവശ്യമില്ല, അതിങ്ങ് ഗ്യാരണ്ടിയാണ്. ലൈഫ് ഇൻഷുറൻസ് ഹറാമാണ്. ഏതെങ്കിലും ഒരു ഗവൺമെന്റ് നിങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിച്ചു, നിങ്ങളത് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞാലല്ലാതെ അത് ഹലാലല്ല. വാഹനത്തിന് ഇൻഷൂർ ഹറാമു തന്നെയാണ്, പക്ഷേ അത് ഇൻഷൂർ ചെയ്തില്ലെങ്കിൽ, റോട്ടിൽ ഓടിക്കാൻ പറ്റില്ലെങ്കിൽ അവിടെ നിങ്ങൾക്ക് റുഹ്സയുണ്ട്, ഇളവുണ്ട്. നിങ്ങൾ അടച്ച 20,000 അടച്ചു, ഇനി കിട്ടുമ്പോ 30,000 40,000 കിട്ടുക, പച്ച പലിശയുടെ പൈസയാണ്, അത് എടുക്കാൻ പാടില്ല. ലീസിന് കൊടുക്കുന്നുണ്ടല്ലോ, ലീസിന്റെ ഏർപ്പാട്. വാഹനം ഗൾഫുകാരൊക്കെ വന്നിട്ട് എന്ത് ചെയ്യും, ഒരു മാസത്തേക്ക് വണ്ടി എടുക്കുന്നുണ്ട്, 1 ലക്ഷം റുപ്യ കൈ കൊടുത്തു, ഇവൻ 1 മാസം വാഹനം ഓടിച്ചു, വാഹനം തിരിച്ചു കൊടുത്തു, 1 ലക്ഷം ഇവന് തിരിച്ചു കിട്ടും ചെയ്തു. ഇപ്പൊ എത്രയപ്പം ചെലവാക്കിയത് പെട്രോൾ അടിച്ച് മാത്രം, വാഹനത്തിന് വാടകല്ല. എന്റെ വാഹനം പണയം കൊടുത്തു, ആ പൈസ അത് മുതലാളി ഉപയോഗിച്ച്
വാഹനം തിരിച്ചെടുത്തപ്പോ ആ പൈസ തിരിച്ചു തന്നു. ഇങ്ങനെ നടക്കുന്നില്ലേ? വീട് പണയത്തിന് വാങ്ങിച്ചു താമസിക്കാൻ വേണ്ടിയിട്ട്, വീടിന്റെ വാടക എത്രയാ? ഒരു കൊല്ലത്തേക്ക് 50,000 കൂടെ കൊടുത്തു വീടിന്റെ ഉടമസ്ഥന്. ഒരു കൊല്ലം താമസിച്ച് തിരിച്ചു പോരുമ്പോ ഉടമസ്ഥന് 50,000 കൊണ്ടേ കൂളി. കുല്ലു ഖർലിൻ ജലബ മൻഫഅതൻ ഫഹുവ റിബൻ. ഏതെങ്കിലും ഒരു കടം കൊടുക്കൽ, ആ കടത്തിന്റെ പിന്നാലെ ഒരു ഉപകാരം അതിന്റെ കൂടെ വരുന്നുണ്ടെങ്കിൽ അത് പലിശയാണെന്ന് ഫുഖഹ പറഞ്ഞിട്ടില്ലേ? പലിശയുടെ ഏർപ്പാടാണത്, പലിശയാണത് പാടില്ല. കുല്ലു ഖർലിൻ ജലബ മൻഫഅതൻ ഫഹുവ റിബൻ, അത് പലിശയാണ്. ഏർപ്പാടൊക്കെ ഉണ്ടെങ്കിൽ നിർത്തിക്കോളിൻ. അഫല്ലാഹു അമ്മാ സലഫ്, കഴിഞ്ഞു പോയത് അല്ലാഹു നമുക്ക് പുറത്തു തരട്ടെ, ഇവിടുന്ന് അങ്ങോട്ടിനി ചെയ്യല്ലേ. ലൈഫ് ഇൻഷുറൻസ് വേണ്ട മുമ്പിനെ, ഹറാമാണത്. എന്റെ ലൈഫ് ഇൻഷൂർ ചെയ്തത് അല്ലാഹുമ്മ ഇന്നീ തവക്കൽതു അലൈക, നിന്റെ പോളിസി ഞാൻ എടുത്തിട്ടുണ്ട് പടച്ചവനെ. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഒരു ഇൻഷുറൻസ് കാരനും നിങ്ങളുടെ ശരീരത്തിന്റെ സംരക്ഷണം ഏറ്റെടുക്കാൻ പറ്റുമോ? ഒരു ഇൻഷുറൻസുകാരന് നിങ്ങൾക്ക് സംരക്ഷണം വാഗ്ദത്തം ചെയ്യാൻ പറ്റുമോ? ഇവന്റെ കമ്പനിയും ഈ ഏജന്റിന്റെയും ശരീരമടക്കം ഏതൊരു രാജാതിരാജന്റെ കയ്യിലാണോ, ആ രാജാതിരാജനിൽ തവക്കുലു ചെയ്യുന്ന മുസ്ലിമിന് പിന്നെ എന്തിന് വേണം ഇൻഷുറൻസ്? മുഅ്മിനെ, ഹറാമിന്റെ ബിസിനസ് ചെയ്യല്ലിൻ, ഹറാമിന്റെ ബിസിനസ് ചെയ്യല്ലിൻ. അല്ലാഹു നമുക്ക് ബോധം തരട്ടെ, അല്ലാഹു ഹറാമുകളിൽ ചെന്ന് ചാടാതെ അല്ലാഹു നമ്മ കാത്തിരക്ഷിക്കട്ടെ. മഹാനായ മുഹമ്മദ് ബിൻ മുൻഖദിർ റഹ്മത്തുള്ളാഹി അലൈഹി, ഇവരാണ് നുസ്തസ്ഖാ ബിഹി ഫിൽ ബവാദി ഇദാ ഖഹതുനാ, ഞങ്ങൾക്ക് മഴ കിട്ടാതെ വന്നാൽ മഴ കിട്ടാൻ കാരണം ഇവരെ പോലെയുള്ള മഹത്തുക്കളായ കച്ചവടക്കാരാണ്. അഞ്ചു ദിറം തിരിച്ചു കൊടുത്തു, നിങ്ങൾക്ക് അവകാശപ്പെട്ട് നിങ്ങളുടേതാ, എനിക്ക് വേണ്ട. കച്ചവടക്കാര് സഹലു ശിറാ, വാങ്ങുന്നവരെ ബുദ്ധിമുട്ടാക്കരുത്, കൊടുക്കുന്നവരും ബുദ്ധിമുട്ടാക്കരുത്. അങ്ങനത്തെ കസ്റ്റമറും അങ്ങനത്തെ കച്ചവടക്കാരനും റഹീം അല്ലാഹ്, അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കൊള്ളലാ പിടിക്കരുത്. ഹസ്സൻ ബസ്രി റഹ്മഹുല്ലാ, ബഹുമാനപ്പെട്ടവർക്കൊരു കോവർ കഴുതയുണ്ട്, ബഗുല മ്യൂൽ എന്ന് പറയും, MULE മ്യൂൽ, ബഗുല. The donkey alla, horse alla, adinte in between. Mule. 400 dirham vela. 400 dirham kachoda ingane nadakkan nikkumba iyale paranju Hasan al Basri. Isma. Korachu odiru. Ningalukku oru alavu therin. Hattaytu an kamia. 100 korachu. Vela enna 400 a? 300 aayi. Kittiya vada customer parayan. ഇങ്ങനെ കൊണ്ട് നമ്മുടെ കച്ചവടക്കാർക്ക് പറ്റൂലേ. ഞാൻ അത് പറഞ്ഞുതരാം, ഇങ്ങനെയൊക്കെ ജീവിച്ച കച്ചവടക്കാരുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം. നിങ്ങളെ മുതൽ നഷ്ടപ്പെടുത്തി കച്ചവടം ചെയ്യും വേണ്ട. ഇതൊക്കെ പ്രാബല്യത്തിൽ വരുത്താനുള്ള തവക്കുരുണ്ടോ ചെയ്തോളൂ. 100 കുറച്ച് 300 ആയി. ആ നേരം അയാൾ പറഞ്ഞു, ഹസനുൽ ബസ്രി നിങ്ങൾ നന്മ ചെയ്യണം കേട്ടോ. 100 പിന്നെയും കുറച്ചു 200. ഇതിന്റെ മുതല് ലാഭടക്കം 400 വേണം. ആളുകൾ പറഞ്ഞു, ഹസൻ ബസ്രി 400 സാധനം പകുതി വിലക്കാളുകൾ കൊടുത്തത് അവൻ നന്മ ചെയ്യാൻ പറഞ്ഞില്ലേ. വഹാഖദൽ ഇഹ്സാൻ, ഇങ്ങനെയാണ് നന്മ ചെയ്യുക എന്ന് മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു തആല അവരൊക്കെ ചെയ്ത കച്ചവടം ആഖിറത്തിന്റെ കച്ചവടമാണ്. ആഖിറത്തിന് മുതലെടുക്കണം. പൈസ ഉണ്ടാക്കി പൈസ ഉണ്ടാക്കി മുതലാളിയായി അതിന്മേൽ കടന്നുറങ്ങണം. ഇതല്ല അവരുടെ ലക്ഷ്യം. എങ്ങനെ? ഈ കച്ചവടം കൊണ്ട് ആഖിറത്തിൽ രക്ഷപ്പെടാൻ പറ്റണം. ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു, ബഹുമാനപ്പെട്ടവർ പറയുമായിരുന്നു, എപ്പോഴും പറയും കച്ചവടക്കാരെ, നിങ്ങളുടെ ഇജാലു ഔവല നഹാരിക്കും ലി ആഖിറത്തിക്കും, നിങ്ങളുടെ പകലിന്റെ ആദ്യ ഭാഗം ആഖിറത്തിന് വിട്ടുകൊടുക്കണം. വമാ ബഅദഹു ലിദുനിയാകും, രാവിലെ അങ്ങോട്ട് പോയി, ദുഹാ നിസ്കാരമില്ല, സുബ്ഹി ഇല്ല, ഇങ്ങനായി പോവല്ലേ. രാവിലെ കുറച്ച് ഖുർആനൊക്കെ ഓതി രാവിലെ കുറച്ചു നേരം ആഖിറത്തിന്, പിന്നെ കച്ചവടം തുടങ്ങേക്ക്. അല്ലെങ്കിൽ കച്ചവടത്തിൽ ചെന്നിരുന്നു, അവിടെ നിന്ന് കുറച്ച് ഇബാദത്ത് ചെയ്യാൻ സമയം കണ്ടെത്തണം. മൻദഖല സൂഖ, അങ്ങാടി കയറുമ്പോ ദിക്കറുണ്ട്, ചെറിയ അങ്ങാടിക്ക് വരാൻ. ഇങ്ങോട്ട് കടക്കാനൊക്കെ ദിക്കറുണ്ട്, അങ്ങാടി കടക്കാൻ ദിക്കറുണ്ട്, സൂപ്പർ മാർക്കറ്റ് കടക്കാൻ ദിക്കറുണ്ട്, ഷോപ്പിംഗ് മാളിലേക്ക് കടക്കാൻ ദിക്കറുണ്ട്. ജ്വല്ലറി വാങ്ങാൻ പോകുന്ന പെങ്ങളെ നിങ്ങൾക്ക് ദിക്കറ് ചൊല്ലിയിട്ടേ കടക്കാൻ പറ്റുള്ളൂ. എന്താ ദിക്കറെന്നറിയോ? ഒക്കെ പഠിക്കാൻ പറ്റിയ ദിക്കറാ. ആരെങ്കിലും സൂഖിലേക്ക് കടന്നാൽ, അങ്ങാടിയിലേക്ക് കടന്നാൽ, എന്നിട്ട് ഇങ്ങനെ പറയുകയും ചെയ്താൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീകല
له الملك وله الحمد يحيي ويميت وهو حي لا يموت بيده الخير وهو على كل شيء قدير എന്ന ذكرാൽ ചൊല്ലിക്കഴിഞ്ഞാൽ എത്ര കൂലി എന്നറിയോ 10 ലക്ഷം كتب الله له الف الف حسنه 10 ലക്ഷം 10 ലക്ഷം കൂലി അയാൾക്ക് അല്ലാഹു നൽകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി ഇതൊക്കെ ഡെയിലി ജീവിതത്തിലില്ലേ അങ്ങാടി പോവില്ലേ ചിക്കൻ വാങ്ങാൻ പോകണം പച്ചക്കറി വാങ്ങിക്കാൻ പോകണം ടെക്സ്റ്റൈൽസിലേക്ക് പോകുന്നുണ്ട് ഓർണമെന്റ്സ് വാങ്ങിക്കാൻ പോകുന്നുണ്ട് ജ്വൽസ് വാങ്ങാൻ പോകുന്നുണ്ട് എവിടെ പോയാലും ഈ ദിക്ര ചൊല്ലിക്കോളും لا اله الا الله وحده لا شريك له له الملك وله الحمد يحيي ويميت അടുത്ത ഇനി ഒരു ചെറിയ ട്വിസ്റ്റ് വഹുവ ഹയ്യുൻ ലാ യമൂത് ചേർത്ത് കൊടുക്കുക വഹുവ ഹയ്യുൻ ലാ യമൂത് പിന്നെ ബിയദിഹിൽ ഖൈർ അത്രേ ഉള്ളൂ അതാണ് പുതിയത് വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ كل شيء قدير ചൊല്ലുന്ന ദിക്റിലുണ്ടല്ലോ لا اله الا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير ആ ദിക്റന്നെ ഇടക്ക് എന്ത് ചെയ്യാം يحيي ويميت وهو حي لا يموت بيده الخير وهو على كل شيء قدير അപ്പ അങ്ങാടിക്ക് ഇറങ്ങിയത് മുതലായി ഇതൊക്കെ ഒരു ദിവസത്തിലല്ലേ അങ്ങാടിക്ക് പോയത് കൂലി എത്ര കൂലി എന്നറിയോ അങ്ങാടി പോയി ഒന്നുമ്പോ 1 kg ചിക്കൻ വാങ്ങി പോന്നപ്പോ കിട്ടിയ കൂലി 10 ലക്ഷം നന്മ പടച്ചോനെ എന്താ കാരണം എന്നറിയോ അങ്ങാടി പോയാലൊന്നും അള്ളാഹനെ ഓർമ്മ വരാറില്ല അതാ വിഷയം അങ്ങാടി പോയ ടെക്സ്റ്റൈൽസുമല്ല ഡെമ്മി കിട്ടെടുത്ത കുപ്പായ ആലൊക്കെ പടച്ച റബ്ബേ അതുകൊണ്ട് മുഅ്മിനെ ഹദീസ് പഠിക്കണം മൻ ദഖല സൂഖ സൂഖിലേക്ക് അങ്ങാടിയിലേക്ക് കടക്കുകയും എന്നിട്ട് ഇങ്ങനെ പറയുകയും ചെയ്താൽ ഒരുമിച്ച് ചൊല്ലണം ലാ ഇലാഹ ഇല്ലല്ലാഹ് പോരല്ലോ ഉറക്കെ ചൊല്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് യുഹീ വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂത് ഒന്നുകൂടെ വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ 10 ലക്ഷം നന്മയാൻ ചില്ലറാണോ ഈ പറഞ്ഞത് 10 ലക്ഷം 1 മില്യൺ 1 മില്യൺ റിവാർഡ്സ് ഹസനാത്ത് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു സാലിം ഇബ്നു അബ്ദുല്ലാഹ് തങ്ങൾ മഹാനായ മുഹമ്മദ് ഇബ്നു വാസി റഹ്മഹുല്ലാ ഒരു സാധനം മേടിക്കാനില്ലെങ്കിലും അങ്ങാടിയിൽ കടക്കുമ്പോൾ ചൊല്ലേണ്ട ഈ ദിക്ര ചൊല്ലി 10 ലക്ഷം കൂലി കിട്ടാൻ വേണ്ടി വെറുതെ അങ്ങാടിയിൽ പോയി വരാറുണ്ടായിരുന്നുവെന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട് ഒന്നും വാങ്ങാനല്ല ഈ ഒരു ദിക്ര ചൊല്ലണേ അങ്ങാടിക്ക് തന്നെ പോണ്ടേ അങ്ങാടിയിൽ ചൊല്ലിയാൽ കിട്ടുന്ന കൂലി കിട്ടണമെങ്കിൽ അവിടെ തന്നെ പോണ്ടേ അതിനെ സൂഖിലേക്ക് വെറുതെ പോയിരുന്നു അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവരുടെ പുത്രൻ സാലിം ഇബ്നു അബ്ദുല്ലാഹി തങ്ങൾ മഹാനായ താബിഈങ്ങൾ മഹാനായ മുഹമ്മദ് ബിൽ വാസിഉ റഹ്മഹുല്ലാ വെറും ദിക്ര ചൊല്ലി കൂലി കിട്ടാൻ വേണ്ടി അങ്ങാടിയിൽ കിടക്കുമായിരുന്നു رجال لا تلهيهم تجارة ولا بيع عن ذكر الله وإقام الصلاة وإيتاء الزكاة يخافون يوما تتقلب فيه القلوب والأبصار കച്ചവടക്കാർ ദിക്ര ചൊല്ലണം ആണുങ്ങളും പെണ്ണുങ്ങളും സാധനം വാങ്ങിക്കാൻ വേണ്ടി വരുന്നുണ്ട് പെണ്ണുങ്ങളെ കാണാൻ ആണിന് പറ്റാത്ത പെണ്ണുങ്ങൾ മഹറമല്ലാത്ത കസ്റ്റമർ വരുമ്പോ അവരോട് കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കല്ലേ നീയെ ഇക്കിളിപ്പെടുത്തുന്ന വാക്ക് പറയല്ലേ നീയെ ആ പെണ്ണിനെ തൊടാനോ സംസാരിക്കാനോ നിനക്ക് അവകാശമുണ്ടോ ഇല്ല ആ കച്ചവടം നടക്കാനുള്ള മിനിമം കോൺവെർസേഷൻ എന്തോ അത് മാത്രമല്ലാതെ ഒരു പെണ്ണിന്റെ ഔറത്തിലേക്ക് നീ നോക്കല്ലേ കണ്ണ് നീ സൂക്ഷിക്കണേ കച്ചവടക്കാരാ ടെക്സ്റ്റൈൽസുകൾ ജോലി ചെയ്യുന്ന ചെറുപ്പക്കാർ പെണ്ണുങ്ങൾ വാങ്ങിക്കുന്ന സാധനങ്ങൾ വാങ്ങിക്കാൻ ദയവ് ചെയ്ത് മുതലാളിമാർ ആ ഡിപ്പാർട്ട്മെന്റിൽ ആ ഏരിയയിൽ പെണ്ണുങ്ങളെ നിർത്തണം ആണുങ്ങൾ പെണ്ണുങ്ങളുടെ ഇന്നർവെയർ വെക്കാൻ വേണ്ടി നിൽക്കല്ലേ ഹറാമാണത് ഹറാമാണ് ചെയ്യാൻ പാടില്ല ടൈലർമാർ പെണ്ണുങ്ങളുടെ വസ്ത്രം അവർക്ക് നെയ്തു കൊടുക്കുന്ന സമയം അളവെടുക്കാൻ പറ്റുമോ പറ്റില്ല അവളുടെ ശരീരം അടക്കാൻ പറ്റുമോ പരിശുദ്ധ ദീൻ ഹറാമാക്കിയ വിഷയമല്ലേ അളവുള്ള വസ്ത്രം പെണ്ണെ നീ അയച്ചു കൊടുക്ക് ഒരന്നിന്റെ മുന്നിൽ നീ പോയി നിന്നു കൊടുക്കുന്ന നിനക്ക് ഹറാമാണ് ഇതൊക്കെ നീ ചെയ്യണമെന്ന് നിന്നെ പഠിപ്പിക്കുന്നത് ആധുനിക സംസ്കാരമാണ് നമ്മുടെ സിനിമാ സംവിധാനങ്ങളാണ് നീ ചെയ്യല്ലേ നിനക്കത് ഹറാം
ആണുങ്ങളും പെണ്ണുങ്ങളും കണ്ണു സൂക്ഷിക്കണം അങ്ങാടികളിലേക്ക് ഇറങ്ങിയാൽ. ആരെ വീട്ടിലിരിക്കണം, നേരം വിട്ട് ഇറങ്ങുന്നല്ലേ. അതുകൊണ്ട് അങ്ങാടിയുടെ മസ്സലെന്നല്ലേ പറയേണ്ട, ഒരു മുസ്ലിമിന്റെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ അങ്ങാടിയിലും ബസ് സ്റ്റോപ്പിലും ബസ്സിലും കാറിലൊക്കെ തന്നെയല്ലേ. പെണ്ണുങ്ങളുടെ ആക്സസറീസ് വിൽക്കുന്ന അത്തരം ജ്വൽസ് ഓർണമെന്റ്സുകൾ വിൽക്കുന്ന ചെറുപ്പക്കാർ പ്രത്യേകം ശ്രദ്ധിക്കും. ഇങ്ങൊക്കെ ഹറാമിലേക്കുള്ള ചാൻസ് ഒരുപാട് കൂടുതലാണ്. ഓട്ടോ ഡ്രൈവർമാർ പെണ്ണുങ്ങൾ നാല് വിളി നിങ്ങൾ ഡ്രൈവർമാർക്ക് വിളിച്ചാൽ പോലെ വാട്സപ്പ് അക്കൗണ്ട് നിങ്ങൾക്ക് വന്നു അല്ലെ, ഉണ്ടോ ഇല്ലേ എന്ന് അറിയാൻ പറ്റി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കോൺവെർസേഷനായി, പിന്നെ അത് എത്തിപ്പെടുന്ന ഹറാമുകൾ എന്താന്ന് ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോ? നടക്കണില്ലേ ഇതൊക്കെ കച്ചവടക്കാർ തമ്മിൽ? പെണ്ണുങ്ങൾ എന്താ ഡയലോഗ്? ഹോസ്പിറ്റലിൽ കയറി ചെന്നിട്ട് അന്യ ആളുകളോട്, ടെക്സ്റ്റൈൽസിൽ കയറി ചെന്നിട്ട് അവിടെ നിൽക്കുന്ന പുരുഷന്മാരോടൊക്കെ എന്താ വർത്തമാനം? മിനിമം നിങ്ങൾക്ക് പറയാൻ എന്ത് പറ്റുമോ അതല്ലാതെ അവിടെ നിങ്ങൾക്ക് ഹലാലല്ല. സൂക്ഷിച്ചിട്ട് വേണ്ടതൊക്കെ പറയാൻ. പുരുഷന്മാരുണ്ടായിരിക്കെ നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത് തെറ്റല്ലേ പെണ്ണെ? തെറ്റാണ് പെണ്ണെ. നിങ്ങളോട് ദേഷ്യം ഉണ്ടായിട്ടല്ല, നിങ്ങൾ സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ട് പറയാണ്. ദീൻ അങ്ങാടിയിൽ കൊടുത്ത് തിരിച്ചു വരല്ലേ പെണ്ണുങ്ങളെ? ദീൻ അങ്ങാടിയിൽ കൊടുത്തുപോയി തിരിച്ചു വരല്ലേ? ജോലി ചെയ്യുന്ന ചെറുപ്പക്കാര, മുതലാളിമാരെ, കച്ചവടക്കാരെ കണ്ണു സൂക്ഷിക്കേ. നാവിൽ വിക്ര ചൊല്ലിക്കോളി. ദിക്ർ കൊണ്ട് നനയാത്ത നാവാണെങ്കിൽ അവിടെ പിശാച് ഹൃദയത്തിലേക്ക് കയറിക്കൂടുമെന്ന് ഉലമാ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴും ദിക്ർ ചൊല്ലിക്കോളി, അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ചൊല്ലിക്കോളി. കാണുന്നതൊക്കെ ഹറാമുകളാണ്. അങ്ങനെ അങ്ങാടിയിൽ ദിക്ർ ചൊല്ലുന്ന ആളുകളെ അള്ളാഹുവിന് ഇഷ്ടമാണ്. എത്രത്തോളം ഇഷ്ടമെന്നറിയുമോ? ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കെ, യുദ്ധം നടന്നാൽ യുദ്ധമുണ്ടാകുമ്പോൾ പിന്തിരിഞ്ഞോടുന്നത് വൻപാപമാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി തങ്ങൾ അങ്ങനെ വൻപാപം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിന്റെ മുമ്പിൽ നിന്ന് അല്ലാഹുവിന്റെ ജിഹാദിന് വേണ്ടി മുന്നോട്ട് വരുന്ന യോദ്ധാക്കളെ പോലെ അല്ലാഹു തആല ആളുകൾ അശ്രദ്ധരായിരിക്കുന്ന സ്ഥലത്ത്, അശ്രദ്ധരാകുന്ന സ്ഥലത്ത് ദിക്ർ ചൊല്ലുന്നവർക്ക് അത്തരം യോദ്ധാക്കളുടെ കൂലി തരുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെ ആളുകൾ ദിക്ർ ചൊല്ലാത്ത ഒരു സ്ഥലം, അങ്ങാടിയിലൊക്കെ ഇപ്പൊ ആരാ ദിക്റിലിരിക്കുന്നത്? ബസ് സ്റ്റോപ്പിലും ബസ് സ്റ്റാൻഡിലൊക്കെ ആരാ ദിക്റിലിരിക്കുന്നത്? ചെല്ലുന്നവരുണ്ട്, അൽഹംദുലില്ലാ, നിങ്ങളത് സ്ഥിരാക്കിക്കൂളി. എല്ലാത്തവര് ആളുകളൊക്കെ എന്തൊക്കെയോ സിനിമാ പോസ്റ്റർ കണ്ട് നിൽക്കുകയാണ്. ബസ്സിൽ വെച്ച ഫോട്ടം കേട്ട് അങ്ങനെ ആലോചിച്ച് വള്ളിറക്കിരിക്കാം. റബ്ബേ നീ ദിക്ർ ചൊല്ലിക്കോ. അവിടെ അശ്രദ്ധ നടക്കുന്ന സ്ഥലമാണ്, പിശാച്ച് തട്ടിക്കൊണ്ടുപോകുന്ന സ്ഥലമാണ്. അവിടെ ദിക്ർ ചൊല്ലിയാൽ ദാക്കിറുല്ലാഹി ഫിൽ ഗാഫിലീന കൽ മുഖാതിലി ഖൽഫൽ ഫാരീൻ. യുദ്ധത്തിന് പിന്തിരിഞ്ഞോടുന്നവരുടെ പിന്നാലെ യുദ്ധം ചെയ്ത് മുന്നേറുന്ന യോദ്ധാവിന്റെ കൂലിയും. വകൽ ഹയ്യ ബൈനല്ലംവാത്, മരിച്ചവർക്കിടയിൽ ജീവിച്ചിരിക്കുന്നവന്റെ പുണ്യമെത്ര. അതുപോലെയാണ് ദിക്ർ ചൊല്ലാത്തടത്ത് ദിക്ർ ചൊല്ലുന്നത്. കച്ചവടക്കാർ ദിക്ർ ചൊല്ലണം, കച്ചവടക്കാർ നാടിയിൽ പോകുന്നവർ ദിക്ർ ചൊല്ലണേ. അല്ലാഹു സഹായിക്കട്ടെ. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജോലി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത വിഷയം, ഒരു പണിയില്ലാത്ത ചെറുപ്പക്കാരുണ്ട്. ഈ പണിയില്ലാത്ത ചെറുപ്പക്കാരാണ് മഹല്ലിന് പണി തരുന്നത്, അവരാണ് പോലീസുകാർക്ക് പണി ഉണ്ടാക്കുന്നത്. ഒരു പണിയില്ലാത്തവര് ബൈക്കായിട്ട് അങ്ങനെ നടക്കുകയാണ്, കാറുണ്ട്, പെട്രോൾ അടിച്ച് അങ്ങനെ നടക്കുക. അപ്പൊ അങ്ങനെ ആലോചിക്കുകയാണ്, ഇനിയിപ്പോ ഇന്നിപ്പോ എന്താ ചെയ്യുക? ഇന്നത്തെ അഡ്വഞ്ചർ എന്ന് എന്താ? ജോലി ചെയ്യണം ചെറുപ്പക്കാരെ. ഈ മുതലാളിമാരെ മക്കളാണെങ്കിൽ പോലും ജോലി ചെയ്യണം. മുതലാളിമാരോട് പറയണം, നിങ്ങൾക്ക് അള്ളാഹു ചെയ്ത ന്യായത്തൊക്കെ ശരിയാണ്, നിങ്ങൾ അള്ളാഹുക്ക് വേണ്ടി ചെലവഴിച്ചോളി. പക്ഷെ മക്കൾക്കും തലമുറക്കും വേണ്ടി സമ്പാദിക്കണ്ട, മക്കൾക്ക് അവർ സമ്പാദിച്ചോട്ടെ, ഇല്ലെങ്കിൽ നിങ്ങൾ ഈ സ്വത്തൊക്കെ ഒരടിച്ച് പൊളിച്ച് നശിപ്പിക്കും. സമ്പത്തിന്റെ വില എന്താണെന്ന് മക്കൾക്കറിയൂല. മക്കൾക്ക് വേണ്ടി സമ്പാദിക്കല്ലേ ഇപ്പൊ അതാ ചെയ്യണത്. അവനവന്റെ ആവശ്യങ്ങളൊക്കെ തീർന്നു, നീ കുട്ടിയൊക്കെ എന്തെങ്കിലും ബാക്കി, അതൊന്നും നീ ചിന്തിക്കണ്ട. നിങ്ങൾക്ക് ബാക്കി വെച്ചിട്ടാണോ വാപ്പ പോയത്? അല്ല, നിങ്ങൾ അധ്വാനിച്ചില്ലേ? മക്കൾ അധ്വാനിക്കണം, അധ്വാനത്തിന് കൂലിണ്ട്. അള്ളാഹു ജോലി ചെയ്യാൻ പറയണ ഹദീസാണ്, ആയത്താണിത്, പരിശുദ്ധ ഖുർആൻ. ജോലി ചെയ്യണം. നിങ്ങൾക്ക് ജീവിക്കാനുള്ള വഴികൾ അല്ലാഹു ഭൂമിയിൽ എമ്പാടും വെച്ചിട്ടുണ്ട്. വെറൈറ്റി ഓഫ് ജോബ്സ്. എല്ലാവരും എഞ്ചിനീയർമാരും ഡോക്ടർമാരായ ആരെവിടെ മീൻ പിടിക്കാൻ പോവാ? അതുകൊണ്ടാണ് അല്ലാഹു ഓരോരുത്തർക്കും ഓരോ ചോയ്സാണ്. ചിലർ പഠിക്കുന്നത് എയറോനോട്ടിക്സ്, ചിലർ പഠിക്കുന്നത് ഫിസിയോതെറാപ്പി, ചിലർ പഠിക്കുന്നത് ഓട്ടോ മെക്കാനിസം, ഇങ്ങനെയൊക്കെ അള്ളാഹു ഓരോരുത്തർ. ചില ടൈലറിങ്ങിന്, ചില ഞാൻ കൂലിപ്പണി ചെയ്തിച്ചോളാം, ഇവരൊക്കെ വേണ്ട ലോകത്ത് നല്ല കാര്യങ്ങൾ നടക്കൂ. സൂറത്തുൽ ആറാഫ്,
നിങ്ങൾക്ക് ജോലി തന്നവൻ അല്ലാഹു അല്ലയോ? കിട്ടിയ ജോലിക്ക് നന്ദി ചെയ്യുന്നവരുണ്ടോ? നിങ്ങൾ കുറച്ചല്ലേ നന്ദി ചെയ്യുന്നുള്ളൂ. നമ്മൾ മലയാളികൾ എന്താ ചിന്തിക്കുക? പടച്ചോനെ മുതലാളിക്ക് കിട്ടണ പൈസ എത്രയാ ഒരു ദിവസം? അതിൽ നിന്ന് എനിക്ക് തരുന്ന ശമ്പളം ഇത്ര. ഈ മുതലാളി തീരെ ശരിയില്ല കേട്ടോ. ഇങ്ങനെ നമ്മൾ മലയാളികൾ ചിന്തിക്കണത്. തമിഴന്മാർ ചിന്തിക്കും, പടച്ചോനെ നമ്മൾ മലയാളിക്ക് റൊമ്പ പൈസ ഉണ്ടായതുകൊണ്ടല്ലേ എനിക്ക് ശമ്പളം തരാൻ പറ്റണത്. മുതലാളിൻ്റെ അടുത്ത് കായില്ലെങ്കിൽ എനിക്ക് ജോലി ഇല്ലല്ലോ. നമ്മൾ ഇന്ത്യക്ക് ഈ മുതലാളിനെ അട്ടിമറിഞ്ഞ് അടുത്തൊരു പുതിയ ഷോപ്പ് അടുത്തന്നെ ഞാൻ തുടങ്ങും, രണ്ടൊല്ലം കഴിയട്ടെ അല്ലേ. നിങ്ങൾക്ക് ജോലി കിട്ടിയതിനും ശമ്പളം കിട്ടിയതിനും നിങ്ങൾ അള്ളാഹുവിനെ സ്തുതിച്ചിട്ടുണ്ടോ? അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടുണ്ടോ? കിട്ടിയ ശമ്പള എണ്ണം കുറഞ്ഞു നല്ല വിഷയം. ജോലി ചെയ്യാൻ സാധിക്കാതെ മെഡിക്കൽ ടെസ്റ്റ് ഫെയിലാകുന്നവരില്ലേ? ജോലി ചെയ്യാൻ കഴിയാതെ ബെഡിൽ കിടക്കുന്നവരില്ലേ? നിനക്ക് ജോലി എത്ര കുറഞ്ഞ ശമ്പളമാണെങ്കിലും നീ അതിന് ശുക്ർ ചെയ്തോ, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞോ? നിനക്ക് ജോലി തന്ന എംപ്ലോയർ, തന്റെ ജോലിക്കാരൻ, താൻ ഏത് സ്ഥാപനത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്നുവോ അവൻ മുസ്ലിമോ അമുസ്ലിമോ ആയിരിക്കട്ടെ, പഠിച്ചവനെ നീ ഇയാൾക്ക് ബറക്കത്ത് ചെയ്താലല്ലയോ ഞങ്ങൾക്ക് ജോലി ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയല്ലേ ചിന്തിക്കേണ്ടത്? ഖുർആൻ പറയാ, നിങ്ങൾക്കൊക്കെ ജോലി ഞാൻ തന്നിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ ശുക്ർ ചെയ്യാറില്ല. നിങ്ങൾ അപ്പ പിടിക്കും കൂടി അവിടെ പിടി പൂട്ടിക്കണം, പൂട്ടിക്കണം. ഈ തുറപ്പിക്കാൻ ആരാണ്ടാവുക? പിന്നെ പൂട്ടിക്കാൻ എല്ലാവരും ഉണ്ട്. ആരാ തുറപ്പിക്കുക? ഇവിടെ ജോലി വേണ്ടേ? ഫാക്ടറികൾ പ്രവർത്തിക്കണ്ടേ? ജോലി ഓപ്പർച്യൂണിറ്റീസ് വേണ്ടേ? പൂട്ടിക്കാൻ സമരം പിടിച്ചു നടന്ന് നാട്ടിലെ ജോലി സാധ്യതകൾ പൂട്ടിവെക്കലാണോ ഒരു ഒരു മനുഷ്യൻ അള്ളാഹുവിനോട് ചെയ്യേണ്ട നന്ദി? ഖലീലമ്മാ തഷ്കുറൂൻ, ജോലി കിട്ടിയതിന് നിങ്ങൾ നന്ദി ചെയ്യുന്നില്ലല്ലേ? അള്ളാഹു ചോദിക്ക, ചെറുതും വലുതും ജോലിയുള്ളവർ നന്ദി ചെയ്തോളി. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞോളെ കിട്ടിയ ജോലിക്ക്. അൽഹംദുലില്ലാ. ജോലി ഇല്ലാത്തവനും പറഞ്ഞു അൽഹംദുലില്ലാ. ഖലീലമ്മാ തഷ്കുറൂൻ മിനദ്ദുനൂബി ദുനൂബ്. അപ്പോൾ ഓർമ്മ വരുന്നു, പണിയില്ലാത്തവരോട് ഇരിക്കുന്നുണ്ടല്ലോ, ജോലി ഇല്ലാത്തവര്, അല്ലാഹുവിന് ഖൈറായ ജോലി തരട്ടെ. ജോലിയിൽ ടെൻഷൻ ഉള്ളവരുണ്ട്, ഭയങ്കര തലവേദന. ആ മാനേജർ ജീവിക്കുന്ന കാലത്തോളം എനിക്ക് സ്വസ്ഥത ഉണ്ടാവില്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും ഇവിടെ. അവരെ ലൈൻ മാനേജറെ കുറിച്ച് അല്ലെങ്കിൽ അവരുടെ സൂപ്പർവൈസറെ കുറിച്ച് ജോലിയിൽ ടെൻഷൻ, അതിനൊക്കെ കൂലുണ്ട്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ അതിനൊക്കെ കൂലുണ്ട്? ചിലരൊക്കെ ഗൾഫിലേക്ക് തിരിച്ചു പോകുമ്പോൾ എയർപോർട്ടിൽ കരയണതാണ്, കരഞ്ഞിട്ടാ പോണത്. റബ്ബേ, എൻ്റെ അറബിൻ്റെ അടുത്തേക്കാണ് ഞാൻ പോണത്. പടച്ചോനെ, ഗഫ്തിരിക്ക് ഞാൻ കയറാൻ പോണത്. അടുത്ത ലീവ് പെരുന്നാൾക്ക് അര ദിവസം കിട്ടിയെങ്കിലായി. കരയാണ് ജോലിയിലെ പ്രയാസം ആലോചിച്ചിട്ട് ഹദീസ് കേൾക്കണമെങ്കിൽ മിനദ്ദുനൂബി ദുനൂബ് ലാ യുകഫ്ഫിറുഹാ ഇല്ലൽ ഹമ്മു ഫീ തലബിൽ മഈഷ. ഇങ്ങനെ മിനദ്ദുനൂബി ദുനൂബുൻ, തെറ്റുകളിൽ ചില തെറ്റുകളുണ്ട്. ലാ യുകഫ്ഫിറുഹാ, ആ തെറ്റ് പൊറുക്കപ്പെടേണമെങ്കിൽ ഇല്ലൽ ഹമ്മു ഫീ തലബിൽ മഈഷ, ജോലി അന്വേഷിച്ച് ടെൻഷൻ അടിക്കലല്ലാതെ ആ തെറ്റ് പൊറുക്കപ്പെടാൻ വേറെ വഴിയില്ല. അങ്ങനത്തെ ചില തെറ്റുകളുണ്ട് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബേ, രണ്ട് ഇന്റർവ്യൂ കഴിഞ്ഞു, ആരും വിളിച്ചിട്ടില്ല. പടച്ചറബേ, മൂന്ന് ഇന്റർവ്യൂ കഴിഞ്ഞു, നാല് കഴിഞ്ഞു, ഇതുവരെ ജോലി ഓഫർ വന്നിട്ടില്ല. ഇങ്ങനെ ജോലിയെ കുറിച്ചുള്ള ടെൻഷൻ കൊണ്ട് എത്രയോ തെറ്റുകൾ അല്ലാഹു പുറത്തു തരുന്നുണ്ടെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. ഇനി എന്താ വേണ്ടത്? ഇന്ന മിനദ്ദുനൂബി ദുനൂബൻ മിനദ്ദുനൂബി ദുനൂബുൻ ലാ യുകഫ്ഫിറുഹാ ഇല്ലൽ ഹമ്മു ഫീ തലബിൽ മഈഷ. ജോലി അന്വേഷിച്ച് നടക്കുകയാണ്, വിസക്ക് അപ്ലൈ ചെയ്തു, റിജക്ട്, ഡ്രൈവ് ലൈസൻസിന് കൊടുത്തു, ഫെയിൽ, ജോലി അപേക്ഷിച്ചു, റിജക്റ്റഡ്. ഇങ്ങനെ ടെൻഷൻ അടിച്ച് ജോലി ഇല്ലല്ലോ, ജോലി ഇല്ലല്ലോ പടച്ചവനെ എന്ന് ചിന്തിക്കുന്ന മനസ്സിന്റെ വിഷമം, ആ വിഷമം കൊണ്ട് മാത്രം പൊറുക്കപ്പെടുന്ന ചില തെറ്റുകളുണ്ട്. ആ തെറ്റിന് പ്രായശ്ചിത്തം ഈ ടെൻഷനാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. അങ്ങനെ ടെൻഷൻ ഇല്ലെങ്കിൽ, മഈശത്തിനെ കുറിച്ചുള്ള ടെൻഷൻ ഇല്ലെങ്കിൽ, പൊറുക്കപ്പെടാത്ത പാപങ്ങളുണ്ടെന്ന് റസൂലുള്ളാഹി. അപ്പൊ ഈ ടെൻഷൻ അടിച്ചത് ലാഭല്ലേ? ജോലി കിട്ടാതെ നടന്നത് ലാഭമാണ്, കിട്ടിയത് ലാഭമാണ്. എന്താ എന്താണ് ഇസ്ലാം? ഇവരൊക്കെ ഇസ്ലാം പരിഗണിച്ചില്ലേ? ജോലി ഇല്ലാത്തവരെ പരിഗണിച്ചു, ഇന്റർവ്യൂക്ക് ഫെയിലായവനെ പരിഗണിച്ചു, ഇന്റർവ്യൂ കിട്ടിയവനെ പരിഗണിച്ചു, കച്ചവടക്കാരനെ പരിഗണിച്ചു, വാങ്ങുന്നവനെ പരിഗണിച്ചു. ഇസ്ലാം ഇതല്ലേ അള്ളാഹുവിന്റെ ഇസ്ലാം? ഇതല്ലേ അള്ളാഹുവിന്റെ ദീൻ? എന്തൊരു അത്ഭുതമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ അങ്ങനെ ഇരിക്കുമ്പോ, സ്വഹാബത്തിന്റെ കൂടെ ഇരിക്കുമ്പോ, ഒരു ചെറുപ്പക്കാരൻ അതിലെ കടന്നുപോയി. മഹാനായ ഇമാം തബറാനി അവരുടെ മൂന്ന് മഅജിമിനെ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്, സ്വഹീഹായ ഹദീസ്. ഒരു ചെറുപ്പക്കാരൻ
നല്ല മസിലും ശരീരവുമുള്ള ഒരു ചെറുപ്പക്കാരൻ, സിക്സ് പാക്ക്. ആയിക്കോട്ടെ, അതൊക്കെ നീ കൂലി കിട്ടുന്ന പറയാൻ പോണത്, അതിനൊക്കെ കൂലിയുണ്ട്. ഇപ്പൊ എന്നറിയോ, നിങ്ങൾ അള്ളാഹിന്റെ വഴിയിലാണ് ജിം ചെയ്താൽ, നിങ്ങൾ പിശാചിന്റെ വഴിയിലാണ് ചില നേരത്തെ, അത് എപ്പോഴാണെന്ന് പറഞ്ഞിരുന്ന ഹദീസാണിത്. അപ്പൊ നല്ല ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരൻ അതിൽ നിങ്ങൾ കടന്നുപോയി. ഇതൊക്കെ നമുക്ക് പഠിക്കാനല്ലേ അള്ളാഹു അത്തരം ഹദീസുകളുടെ സാഹചര്യം സൃഷ്ടിച്ചത്? ഒരു ചെറുപ്പക്കാരൻ, നല്ല മസിലൊക്കെയുള്ള ചെറുപ്പക്കാർ, അത്യാവശ്യം മസിലൊക്കെ ഉണ്ടാകുമ്പോ ടീഷർട്ടിന്റെ കൈയിന്റെ കോ അതൊക്കെ ഇതുവരെ അങ്ങനെ ചുരുങ്ങി പോകും. പിന്നീട് മുട്ടുവരെ ഒന്നും മറക്കൂല ആ മസില് കാണണ്ടേ, അല്ലെങ്കിൽ ഇപ്പൊ ഈ ചെയ്തൊക്കെയും ഈ കോഴിമുട്ടയും പാലും കുടിച്ചും ഒക്കെ വെറുതെ ആയി പോയില്ലേന്നാ വിചാരം. ആ മസിൽ ഇങ്ങനെ കാണിക്കുമ്പോ കൽബിലൊരു കുളിർമ വരുന്നുണ്ടോ? അതുണ്ടെങ്കിൽ അതിന്റെ പേരാണ് കിബിർ. ചെയ്യണ്ട, എന്റെ മസിൽ തിരക്കേടില്ലല്ലോ എന്ന് തോന്നുന്നുണ്ടോ? ആ ഒരു എൻഫീൽഡ് ബുള്ളറ്റ് എടുത്ത് ഇങ്ങനെ നടക്കുമ്പോ ആ ഇത് എനിക്ക് പറഞ്ഞു, എനിക്കായിട്ട് പഠിച്ചതിന്റെ കമ്പനി, ഞാൻ തന്നെ ഇത് മരിക്കേണ്ടത്, എന്റെ തടി വേണോ, എന്റെ മസിലിനൊക്കെ പറ്റിയതന്നെ എന്ന് തോന്നുന്നുണ്ടോ? അഹങ്കാരം എന്ന അതിന്റെ പേര്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ, അത് തോന്നണ്ട. മസിലൊക്കെ ഉണ്ടായിക്കോട്ടെ, കൽബ് അള്ളാഹുവിനെ കൊടുക്ക, അങ്ങേയറ്റം വിനയത്തിലും താഴ്മയിലും. ഒരു ചെറുപ്പക്കാരെ ഇങ്ങനെ കടന്നു പോകുന്നു. അപ്പൊ മനുഷ്യന്മാര് പലതും പറയുമല്ലോ, നമ്മളുമ്പ് കൂടെ നല്ല മസിലൊരു ചെറുപ്പക്കാരൻ പോയി, നമ്മള് വരെ ഡയലോഗും പറയില്ല, ഇരുന്നോലൊക്കെ മോന്റെ ഒരു മസില്, മോന്റെ വിചാരപ്പോ വലിയ സംഭവമാണ്, പഞ്ചാ ഒളിച്ചു പോകും എന്റെ മസില്, നമ്മളിങ്ങനെ പറയൂലേ. സ്വഹാബത്ത് അത്രയൊന്നും പറഞ്ഞിട്ടില്ല, ഓല എന്താ പറഞ്ഞെന്നറിയോ? അപ്പൊ സ്വഹാബികൾ ഒരു വാക്ക് പറഞ്ഞു, ഭയങ്കര രസകരമായ ഹദീസ്. ഇവന്റെ ഈ മസിലും ഇവന്റെ ഈ മസിലുകളും ഇവന്റെ ആരോഗ്യവും ഒക്കെ അള്ളാഹുവിന്റെ വഴിയിൽ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഇതുകൊണ്ടൊക്കെ എന്ത് കാര്യം? ഈ മസിൽ കാണിച്ച് നടക്കുന്ന ഇവനൊക്കെ ഇതുകൊണ്ടൊക്കെ എന്ത് കാര്യം? അള്ളാഹുവിന്റെ വഴിയിൽ യുദ്ധത്തിന് വന്നാലല്ലേ ഇതുകൊണ്ടൊക്കെ കാര്യമുള്ളൂ എന്നൊക്കെ. അത് ആ സാഹചര്യങ്ങളാണ്, യുദ്ധമുള്ള കാലമാണ്. അപ്പൊ അവരങ്ങനെ പറഞ്ഞു, മസിൽ കാണിച്ച് നടന്നിട്ട് എന്താ കാര്യം? ഇതൊക്കെ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധത്തിന് വരണ്ടേ? തങ്ങളിത് കേട്ടു, ഇങ്ങനെ നല്ല മസിലുള്ള ഒരാൾ പോയി ഇവരൊക്കെ പറഞ്ഞു, ഈ മസിലൊക്കെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാതെ എന്താ ഇതുകൊണ്ടൊക്കെ കാര്യം? നബി ഞങ്ങൾ പറയുകയാണ്, നിങ്ങളിത് പറയരുത് സ്വഹാബത്തേ. ഈ ചെറുപ്പക്കാരൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത് ആളുകളോട് യാചിച്ചു നടക്കാതെ സ്വന്തമായി ഒരു ജോലി ചെയ്ത് സമ്പാദിക്കാനാണ് ഇവൻ ഈ പോകുന്നതെങ്കിൽ ഇവൻ അല്ലാഹുവിന്റെ മാർഗത്തിൽ തന്നെ. എന്തിനവൻ പോകുന്നത്? സ്വന്തം അധ്വാനിക്കാനാ. അധ്വാനിക്കാതെ നടന്ന അവനെ നാട്ടുകാർ നോക്കണ്ടേ? ആളുകൾക്ക് ഭാരമായില്ലേ? യാചന ഇല്ലാതിരിക്കാൻ, ആളുകൾക്ക് ഭാരമാവാതിരിക്കാൻ, സ്വന്തം ശരീരത്തിന് ആവശ്യമുള്ളത് വാങ്ങാൻ, അവന്റെ ഭക്ഷണം, അവന്റെ വെള്ളം, അവന്റെ വസ്ത്രം, ഇതിനൊക്കെയുള്ള കാശുണ്ടാക്കാൻ അവൻ അധ്വാനിക്കാൻ ഇറങ്ങിയ ചെറുപ്പക്കാരനാണെങ്കിൽ അവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തവനെ പോലെയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇനി പറഞ്ഞു കൊടുത്തു. വളരെ പാവപ്പെട്ട പ്രായമായ ഉമ്മയും വാപ്പയും വീട്ടിലുണ്ടായിരിക്കെ ആ ഉമ്മാക്കും വാപ്പാക്കും മരുന്ന് മേടിച്ചു കൊടുക്കാൻ, അവർക്ക് ആവശ്യമായത് വാങ്ങിച്ചു കൊടുക്കാൻ ജോലി ചെയ്യാൻ പോയ ചെറുപ്പക്കാരനാണെങ്കിലോ? നിങ്ങൾ പറയാ, വെറുതെ ഇങ്ങോട്ട് പറയില്ലേ, അയാളുടെ നീയത്ത് എന്താ നിങ്ങൾ അറിഞ്ഞോ? അയാളെ വീട്ടിൽ ചിലപ്പോ വയസ്സായ ഉമ്മയും വാപ്പയും കാണും, അവരെ നോക്കാൻ ജോലിക്ക് ഇറങ്ങിയതായിരിക്കും. വളരെ ദുർബലരായ കുഞ്ഞുങ്ങൾ വീട്ടിലുണ്ടായിരിക്കും, ആരോഗ്യമില്ലാത്ത കുഞ്ഞുങ്ങൾ. ആ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ വാപ്പാക്കും ഉമ്മാക്കും മരുന്ന് വാങ്ങിച്ചു കൊടുക്കാനോ അവർക്ക് ഭക്ഷണം കൊടുക്കാനോ ആണ് ഇവൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയത് എങ്കിൽ അവൻ അല്ലാഹുവിന്റെ മാർഗത്തിൽ തന്നെയാണ് സുഹാബത്തേ, അവൻ യുദ്ധം ചെയ്യുന്ന സുഹാബത്തിന്റെ കൂലിയിൽ തന്നെയാണ്. ഇനി അടുത്തു പറയണം, ശ്രദ്ധിക്കാം. ഇനി ഇവൻ പുറത്തിറങ്ങുന്നത് ആളുകൾക്ക് തന്റെ മസില് കാണിച്ചു കൊടുക്കാനാണെങ്കിൽ, എനിക്ക് കുറെ ഉണ്ട് എന്ന് ആളുകളെ കാണിക്കാനും പൊലിമ കാണിക്കാനുമാണ് പുറത്തിറങ്ങിയത് എങ്കിൽ അവൻ പിശാചിന്റെ വഴിയിലാണെന്ന് റസൂലുള്ളാഹ്. അത്രേ പ്രശ്നമുള്ളൂ, മസിലിനൊന്നും കുഴപ്പമില്ല. പെണ്ണുങ്ങൾ പിന്നാലെ നടക്കാൻ ഈ മസിൽ ഉപയോഗിക്കല്ലേ,
ആളുകളെ കാണിച്ച് ഞെട്ടിക്കാനും നടത്തല്ലേ. ഞാൻ ആരോഗ്യമുള്ള ആളാണെന്ന നാട്യം ഇതിന് നീ നടക്കല്ലേ. അതൊക്കെ പിശാചിന്റെ വഴിയാണ്. നിനക്ക് മസിലുണ്ടായി, ജോലി ചെയ്യാനാണ് നീ എക്സർസൈസ് ചെയ്ത്, ജോലി ചെയ്യാനാണ് നീ ഇതൊക്കെ ഈ പോക്ക് പോകുന്നത്. നിന്റെ മാതാപിതാക്കളെ സംരക്ഷിക്കാനും മക്കൾക്ക് സംരക്ഷണം കൊടുക്കാനുമാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയതെങ്കിൽ നീ ചെയ്യുന്നത് യുദ്ധം ചെയ്യുന്ന ജിഹാദിന്റെ കൂലിയുള്ള പ്രതിഫലമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ ഈസ അലൈഹി സ്വലാത്തു വസ്സലാം. ഇങ്ങനെ നടക്കുമ്പോ ഒരാളെ കണ്ടു, ചോദിച്ചു എന്താ പണി? അല്ല പറഞ്ഞു, അതാപ്പതു ഞാൻ ഫുൾ ടൈം പള്ളിയിലാ, എന്നിട്ട് പണിയില്ലേ, നിസ്കരിച്ചിരിക്കല പണി. അപ്പൊ കുടുംബാരാ നോക്കണത്? അഹി, എന്റെ കൂട്ടുകാർ, എന്റെ സഹോദരന് ജോലി ഉണ്ട്, അതുപോലെ അങ്ങ് ചെലവൊക്കെ കഴിഞ്ഞു പോകുന്നുണ്ട്, നിങ്ങളോ? ഞാനൊരു പണി എടുക്കണില്ല, ഞാൻ പള്ളിയിലായിരിക്കണത്. ഈസ നബി അലൈഹി സ്വലാം കൊടുത്ത മറുപടി നമ്മുടെ ഹദീസിന്റെ കിതാബുകളിൽ കാണാം. എന്താ പറഞ്ഞെന്നറിയോ? അഹൂക അബദു മിൻക, നിന്റെ സഹോദരനാണ് നിങ്ങളെക്കാളും ഇബാദത്ത് ചെയ്യുന്നത്, പള്ളിയിലെ നിങ്ങളുടെ ഇബാദത്തിനേക്കാളും വലിയ ഇബാദത്താണ് മക്കളെ നോക്കാൻ വേണ്ടി അധ്വാനിക്കുന്നത്. നിങ്ങളുടെ അനുജനോ ജ്യേഷ്ഠനോ ആരാണോ നിങ്ങളെ ചെലവ് പുലർത്തുന്നത്, അയാളാണ് നിങ്ങളെക്കാളും ഇബാദത്ത് ചെയ്യുന്ന ആൾ. അപ്പൊ ഗൾഫിൽ ജോലി ചെയ്യുന്നവര്, പ്രവാസികള്, നാട്ടിൽ ജോലി ചെയ്യുന്നവര്, അവരുടെ ചെലവിലായി ഇവിടെ കഴിയുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഇബാദത്തിനേക്കാളും വലിയ ഇബാദത്താണ് അവരവിടെ ചെയ്യുന്ന ജോലിയും ജോലിയുടെ ടെൻഷനും എന്ന് മഹാനായ ഈസ നബി അലൈഹി സ്സലാം. ഇസ്ലാമിന്റെ പോളിസിയാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ജോലി ലാഭമായില്ലേ, കച്ചവടം ചെയ്യുന്ന ലാഭമാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ലാ യഖഉദു അഹദുക്കും അൻ തലബിർ റിസ്ഖി, ജോലി അന്വേഷിക്കാതെ വീട്ടിലിരിക്കല്ലേ, ഒരു പണിയും ചെയ്യാതിരിക്കല്ലിൻ. എന്ന് പറഞ്ഞ് വീട്ടിലിരിക്കല്ലേ, ആകാശത്ത് നിന്ന് സ്വർണം വെള്ളി ഒന്നും ഇറങ്ങൂല, നിങ്ങൾക്കറിയില്ലേ. ജോലി ചെയ്യണം കേട്ടോ, വീട്ടിൽ വെറുതെ ഇരിക്കരുത്. ആര് പറഞ്ഞു? ഉമർ ഇബ്നുൽ ഖത്താബ്. എക്സർസൈസ് ചെയ്യുന്നത് ഒരു നല്ല കാര്യമാണ്. എക്സർസൈസ് ചെയ്യാം. പശ്ചാത്തന്മാരൊക്കെ 20 വയസ്സ് മുതൽ ഓടാൻ തുടങ്ങും, മിനിമം അതിന് മുമ്പേനെ തുടങ്ങും. നമ്മൾ ഓടാൻ തുടങ്ങും ഡ്രസ്സർ കിട്ടിട്ട് എപ്പോ 40 വയസ്സ് കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഇനി ഓടാൻ ഞാൻ കാര്യം പോക്കാണ്, അപ്പൊ ട്രാക്ക് സൂട്ടൊക്കെ എടുത്തിട്ട് ഓടുകയാണ്. 40 കഴിഞ്ഞിട്ട് ആകെ ആരോഗ്യത്തെ പറ്റി ആലോചിക്കണന്നെ. അങ്ങനെ ആയിക്കൂടാ, എക്സർസൈസ് ചെയ്യണം. ഒരു ദിവസം കുറച്ചു നേരം അതിനും കൊടുക്കണം, എക്സർസൈസ് ചെയ്യണം. കാരണം قال رسول الله صلى الله عليه وسلم നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അൽ മുഅ്മിനുൽ ഖവിയ ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹി മിനൽ മുഅ്മിനിൽ ളഈഫ് വഫീ കുല്ലിൻ ഖൈർ. ആരോഗ്യമുള്ള മുഅ്മിനാണ് ആരോഗ്യമില്ലാത്തവനേക്കാളും അല്ലാഹുവിൻ ഇഷ്ടം. വഫീ കുല്ലിൻ ഖൈർ, രണ്ടാളിലും ഖൈറുണ്ട്. ആരോഗ്യമില്ലാത്തവനും അല്ലാഹുവിനടുത്ത് ഖൈറുണ്ട്, പക്ഷേ ആരോഗ്യമുള്ളവനെയാണ് അല്ലാഹുവിന് എത്രയും ഇഷ്ടമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ കൊളസ്ട്രോൾ ഇല്ലാത്ത മുഅ്മിനിനെ അല്ലാഹുവിന് ഇഷ്ടമാണ്, ഒബിസിറ്റി ഇല്ലാത്ത മുസ്ലിമിനെ അല്ലാഹുവിന് ഇഷ്ടമാണ്. കൊളസ്ട്രോളും ഷുഗറൊക്കെ കൺട്രോൾ ചെയ്ത് നിൽക്കുന്നവൻ, അത് വരാതിരിക്കാൻ എക്സസൈസ് ചെയ്തവൻ, ആരോഗ്യമുള്ള ചെറുപ്പക്കാരനെ, ആരോഗ്യമുള്ള ആണിനെ പെണ്ണിനെ, ആരോഗ്യമുള്ള മുഅ്മിനിനെ അല്ലാഹുവിന് ഇഷ്ടമാണെന്ന് പറഞ്ഞ നബിയാണ് മുഹമ്മദ് റസൂലുള്ളാഹ്. വീടുകൾക്ക് സ്റ്റെയർകേസ് ഉണ്ടല്ലോ, അധികം വീടുകൾക്ക് ഒരു ദിവസം ഒരു 10-15 പ്രാവശ്യം കയറിറങ്ങിയാൽ മതി. അത് കയറാതിരുന്നാ പിന്നെ മുട്ടുകാല് വളയില്ല. പെണ്ണുങ്ങളൊക്കെ ശ്രദ്ധിക്കുക, ആരോഗ്യം സൂക്ഷിക്കുന്നത് ഇസ്ലാമിന്റെ ഭാഗമാണ്. അതുകൊണ്ട് നിങ്ങൾ ആരോഗ്യമുള്ള മുഅ്മിനീങ്ങളാവണേ, അവരെയാണ് അല്ലാഹുവിന് ഇഷ്ടം. ആരോഗ്യമില്ലാത്തവരിലും നന്മയുണ്ട്. വഫീ കുല്ലിൻ ഖൈർ, ആരോഗ്യം വേണം, അതിന് കുറച്ചു നേരം ദിവസം ചെലവഴിക്കണം. ഒരു അസറിന്റെ ശേഷം ഒന്ന് നടക്കുക, കുറച്ചു നേരം നടക്കുക, നടക്കാൻ പറ്റുന്നിടത്ത് ഒരു എക്സസൈസ്, വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് ഒക്കെ അല്ലേ. ഇതൊക്കെ ചെയ്യൽ ഇസ്ലാമിന്റെ ഭാഗം. മുഅ്മിനെ ഇതിനൊക്കെ കൂലിയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അംറു ബിൽ ആസ് റളിയല്ലാഹുവിനോട് പറഞ്ഞ വാക്കാണ്. ബഹുമാനപ്പെട്ടവര് നിസ്കരിച്ച് തളർന്നു, എന്നും നോമ്പന്നെ സുന്നത്ത് നോമ്പ് തളർന്നു. ആ നേരം മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അംറു ബിൽ ആസ് റളിയല്ലാഹു അൻഹുമ അവരോട് പറഞ്ഞ വാക്കാണ്, സും വഅഫ്തിർ, നോമ്പെടുക്കണം, നോമ്പില്ലാത്ത അവസ്ഥയും വേണം. റമദാനിലല്ലട്ടോ, സുന്നത്ത് നോമ്പ്, എന്നും നോമ്പ് വേണ്ട, കുറച്ച് ദിവസം നോമ്പ് എടുക്കാതെ നിൽക്കണം. വഖുംവനം, എന്നു രാത്രി മുഴുവൻ നിസ്കാരം, അത് വേണ്ട, കുറച്ച് ഉറങ്ങിക്കോ, ഉറക്ക് വേണം, നിസ്കാരം വേണം, നോമ്പ് എടുക്കണം, എടുക്കാതിരിക്കണം. ഫഇന്നലി ബദനിക അലൈക ഹഖാ, നിന്റെ ശരീരം നോക്കൽ നിന്റെ ബാധ്യതയാണ്.
നിന്റെ കണ്ണിന് ഉറക്കം വേണം. ആ കണ്ണിന്റെ അവകാശം കൊടുത്തേ പറ്റൂ. ഉറങ്ങാതെ നടക്കരുത്, ഉറക്കൊഴിക്കരുത്, ഉറക്കൊഴിക്കരുത്. പിന്നെ നിങ്ങൾ ശരീരത്തെ തളർത്തരുത്. ശരീരത്തിന് ആവശ്യമായ വിശ്രമം കൊടുക്കണം. ശരീരം നശിപ്പിക്കല്ലേ എന്ന് മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിക്കണം എന്ന് പറഞ്ഞ അതേ നാവുകൊണ്ട് ശരീരം നശിപ്പിക്കല്ലേ എന്ന് പറഞ്ഞ റസൂലുള്ളാഹി. എന്തൊരു മനോഹരമാണ് ഇസ്ലാം. ചെയ്യണം അമ്പയ്ത്ത് പഠിക്കാൻ പറഞ്ഞ് സ്കില്ലുകൾ വേണം. അമ്പയ്ത്ത് പഠിക്കണം. പഠിക്കുകയും അത് മറക്കുകയും ചെയ്തവൻ അല്ലാഹുവിന്റെ റസൂലിന് എതിര് ചെയ്തു എന്ന് ഹദീസ് ഉണ്ട്. പരിശുദ്ധ റസൂലുള്ളാഹി തങ്ങൾ പഠിക്കണം. സ്കില്ലുകൾ വേണം, സ്കിൽസ് പഠിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു, കുല്ലു ഷൈഇൻ ലൈസ ഫീഹി ദിക്റുല്ലാഹി ഫഹുവ ലഇബുൻ വലഹുവൻ. അല്ലാഹുവിനെ ഓർക്കാതെ നിങ്ങൾ ചെയ്യുന്ന എല്ലാ പണിയും അനാവശ്യമായ എന്റർടൈൻമെന്റുകളും അനാവശ്യമായ കളികളുമാണ്. നാലെണ്ണം ഒഴികെ നാലെണ്ണം, അതിൽ നിങ്ങൾ അല്ലാഹുവിനെ ഓർത്തില്ലെങ്കിലും അത് നിങ്ങൾക്ക് കൂലി കിട്ടുന്ന വിഷയമാണ്. മുലാഅബത്തു റജുലി ഇംറാതഹു, ഒരു ഭർത്താവ് തന്റെ ഭാര്യയുടെ കൂടെ സമയം സല്ലപിച്ചു കഴിയുന്നത്. വതഅദീബുർ റജുലി ഫറസഹു, ഒരാൾ തന്റെ കുതിരയെ അച്ചടക്കം പഠിപ്പിക്കുന്നത്, ഹോഴ്സ് റൈഡിംഗ്. വമശീഹു ബൈനൽ ഗറലൈൻ, അംബൈത്ത് പഠിക്കാൻ അംബിന്റെ എയിമിന്റെ ഇടയിലൂടെ നടക്കുന്ന നടത്തം. വതഅലീമുർ റജുലി സിബാഹ, നീന്തൽ പഠിക്കുന്നതും നിങ്ങൾക്ക് പുണ്യമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നീന്തൽ പഠിപ്പിക്കണം എന്ന് പറഞ്ഞ മതമാണ്. എവിടെ? മക്കയിൽ ഒരു കുളം ഉണ്ടായിരുന്നില്ല, അതാണ് അത്ഭുതം. അവിടെ പുഴയില്ല എന്നിട്ട് പറഞ്ഞു റസൂലുള്ളാഹി തങ്ങൾ, ഹഖുൽ വലദി, ഒരു കുട്ടിക്ക് അവകാശമാണ്, അൻ യുഅല്ലിമഹുൽ കിതാബ, കുട്ടി എഴുത്ത് പഠിപ്പിക്കണം. സ്കൂളിൽ പറഞ്ഞേക്കൽ നിങ്ങൾ ചെയ്യുന്ന ബാധ്യതയാണ്. വസ്സിബാഹ, നീന്തൽ, സ്വിമ്മിംഗ്, നീന്തൽ പഠിപ്പിക്കണം. വറമ്യ, അംബൈത്ത്, ആർച്ചറി എന്ന് പറയാം, അംബൈത്തിന് ആർച്ചറി പഠിപ്പിക്കണം. റീഡിംഗ് ആൻഡ് റൈറ്റിംഗ്, ഇത് മക്കളെ പഠിപ്പിക്കൽ വാപ്പയുടെ ബാധ്യതയാണ്. ഇങ്ങനെ പറഞ്ഞൊരു ദീനുണ്ടോ? തടി നോക്കണം എന്നല്ലേ പറയുന്നത്, ഇതിനൊക്കെ കൂലിയുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ നീന്തിയിട്ടുണ്ട്. ആമി നബി റളിയല്ലാഹു അൻഹ, ആറ് വയസ്സുള്ള നബിയെ കൊണ്ട് മദീനയിലേക്ക് കൊണ്ടുപോയി അമ്മായിമാരെ, മൂത്തമ്മമാരെ, ഇളാമമാരെ കാണിച്ചു കൊടുക്കാൻ. ആ നേരത്ത് മദീനയിലെ ഒരു കുളത്തിൽ നീന്തിയിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വർഷങ്ങൾക്ക് ശേഷം ഹിജ്റ ചെയ്ത് മദീനത്തേക്ക് വന്നപ്പോൾ ദാറു താബിഇയിലേക്ക് നോക്കി അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇവിടെയാണ് എന്റെ ഉപ്പ മറവ് ചെയ്യപ്പെട്ട സ്ഥലം, ഇതിനരികത്തുള്ള ഈ കുളത്തിൽ എന്റെ ഉമ്മയുടെ കൂടെ വന്നപ്പോൾ ഞാൻ നീന്തിയിട്ടുണ്ട്. എനിക്ക് ശരിക്കും നീന്താൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് റസൂലുള്ളാഹി. നീന്തിയ കുളമാകട്ടെ അദി ഇബ്നു ബനി നജ്ജാറിന്റെ കുളമായിരുന്നുവെന്ന് മദീനയിലേക്ക് എത്തിയപ്പോൾ ഓർത്തെടുത്തിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നീന്തുന്നത് അല്ലാഹുക്ക് വേണ്ടി, ആരോഗ്യമുള്ള തടിയാവാൻ വേണ്ടിയാണ് നീന്തുന്നതെങ്കിൽ നീന്തൽ നിങ്ങൾ ഒരു ദിവസം ചെയ്യുന്ന കർമ്മത്തിലേക്ക്, ഷെഡ്യൂളിലേക്ക് വെച്ചോ, അത് നിങ്ങൾക്ക് കൂലിയുണ്ട്. അഷ്റഫുൽ ഖൽഖിന്റെ സുന്നത്താണത്. നിബിതങ്ങളും അവിടുത്തെ സ്വഹാബികളും മദീനയിൽ ഒരു കുളത്തിൽ ഇങ്ങനെ നീന്തുമ്പോൾ നിബിതങ്ങൾ പറഞ്ഞു, നമുക്കൊന്ന് നീന്തി കളിക്കാമല്ലോ. നീന്തി കളിക്കൂലേ കുളത്തിലൊക്കെ? ഒന്നൊക്കെ ആർക്കെ കുളിക്കാൻ പറ്റിയ കുളമല്ല ഒന്ന്, ഒന്നതിന് നേരമല്ല. പിന്നെ എന്തിനാ ഇപ്പൊ നേരം? സൽക്കാരത്തിനും കല്യാണത്തിനും പോകാം, വേറെ ഒരു പണിക്കും നേരമല്ല. തിന്നന്നെ നിബിതങ്ങൾ പറഞ്ഞു, കുളത്തിൽ ഇറങ്ങിയിട്ട് സ്വഹാബികളോട് പറഞ്ഞു, അഷ്റഫുൽ ഖൽഖ് അവിടുന്ന് പറയാണില്ല, ഒരു കൂട്ടരപ്പുറത്ത് ഒരു കൂട്ടരിപ്പുറത്ത് ഓരോരുത്തരും അവനവന്റെ കൂട്ടുകാരിലേക്ക് നീന്തട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ നീന്തി നിബിതങ്ങളും സ്വഹാബികളും നീന്തി. നിബിതങ്ങൾ നീന്തി അടുത്തത് ആരുടെ മുമ്പിലേക്കെന്നറിയുമോ? മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിലേക്ക്. സിദ്ദീഖ് തങ്ങളെ ഫഅനകഹു, അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിബിതങ്ങൾ പറഞ്ഞു, ഹബീബ് പറയുകയാണ്, അന വ സാഹിബി, ഞാനും എന്റെ കൂട്ടുകാരനും, ഞാനും എന്റെ കൂട്ടുകാരനും ഇതാ ഒത്തിരിക്കുകയാണ്, ഞാനും എന്റെ കൂട്ടുകാരനും ഇതാ അടുത്തിരിക്കുകയാണെന്ന് കൂട്ടുകാരിലേക്ക് നീന്താൻ മത്സരിപ്പിച്ച നബിയാണ് മുഅ്മിനെ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹ്. നീന്തലിന് കൂലില്ലേ?
എക്സസൈസ് ചെയ്യണമെന്നായി പഠിപ്പിക്കുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഇബ്നു അബ്ബാസ് തങ്ങളോട് രണ്ടുപേരും ഇഹ്റാം ചെയ്തിരിക്കെ പറഞ്ഞു, ഇബ്നു അബ്ബാസ് നമുക്ക് ആരാണ് ഏറ്റവും കൂടുതൽ വെള്ളത്തിൽ ശ്വാസം പിടിച്ചിരിക്കുന്നതെന്ന് നോക്കാമല്ലോ. കുളത്തിൽ അങ്ങനെയൊക്കെ കളി ഉണ്ടായിരുന്നു അല്ലേ. ഉമർ തങ്ങൾ പറഞ്ഞു, താൽ ഉബാഖീക ഫിൽ മാ അയ്യുനാ അത്വലു നഫസാ, ആർക്കാണ് ഏറ്റവും കൂടുതൽ വെള്ളത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റുകയെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. നിങ്ങൾ വരി ഇബ്നു അബ്ബാസ്, നമുക്കൊന്ന് മുങ്ങി ശ്വാസം പിടിച്ചു നോക്കാം എന്ന് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു റഈസുൽ മുഫസ്സിരീൻ, ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാവ്, നബി തങ്ങളുടെ മുത്താപ്പയുടെ മകൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയോട് പറഞ്ഞിട്ടുണ്ട്, വെയ്റ്റ് ലിഫ്റ്റിംഗ്, വെയ്റ്റ് ലിഫ്റ്റിംഗ് ആണല്ലോ അന്നത്തെ എക്സർസൈസ്, വെയ്റ്റ് ലിഫ്റ്റിംഗ്. അറബിയിൽ അതിന് പറയുന്ന പേര് റബ്അ എന്നാണ്. റബ്അ റബീഅ എന്നൊക്കെ പറഞ്ഞാൽ റബീഅ, അറബിയുടെ പേരുണ്ട് റബീഅ മർബൂഅ. ഈ വെയിറ്റ് അന്ന് കല്ലേ ഉള്ളൂ, ഇന്നലെ നമ്മൾ മെറ്റലിന്റെ ബോളുകളും അതുപോലെ റിങ്ങൊക്കെ ആക്കിയത് അന്ന് കല്ലാ പൂക്കുക. അങ്ങനെ വെയ്റ്റ് ലിഫ്റ്റിംഗ് അറബികളിൽ ആദ്യമായി കൊണ്ടുവന്നത് ഒരു സ്വഹാബിയാണെന്നറിയണം. അത് മഹാനായ ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുൽ അൻസാരി റളിയല്ലാഹു അൻഹു, ജാബിർ തങ്ങളാണ് അറബ് ലോകത്ത് ആദ്യമായി വെയ്റ്റ് ലിഫ്റ്റിംഗ് എന്ന് പറഞ്ഞ സംഭവം കൊണ്ടുവന്നത്. റസൂലിനെ ഇഷ്ടമായിരുന്നു, സ്വഹാബികളെ ചെയ്ത് എന്തേ ആരോഗ്യം ഉണ്ടാവണം, ആരോഗ്യം വേണം, കളിച്ചോളൂ ഒരു കുഴപ്പമില്ല, ഫുട്ബോളോ കളിച്ചോളൂ, ഒരൊറ്റ കണ്ടീഷൻ കാലിന്റെ മുട്ട് മറക്കണം. നിങ്ങൾ എന്ത് ജേഴ്സി ഇട്ട് അണിഞ്ഞോ ഇറങ്ങിയോ അതിനൊന്നും എനിക്ക് കുഴപ്പമില്ല, ഹലാലിനെ പറ്റി ഹറാം എന്ന് പറയാൻ പറ്റില്ല, നിങ്ങൾ ഏത് ജേഴ്സി ഇട്ടോ അതിനൊന്നും കുഴപ്പമില്ല. മുട്ട് മറയുന്ന ട്രൗസർ ആയിരിക്കണം, മുട്ടുകാല് കാണും, കാലിന്റെ തുട കാണരുത്. അങ്ങനെ നിങ്ങൾ എന്ത് കളിയും കളിച്ചോളി, പെണ്ണുങ്ങളെ സംബന്ധിച്ചോളം ശരീരം മുഴുവനും മറക്കണേ, അത് വേറെ വിഷയം. അല്ലെങ്കിൽ പെണ്ണുങ്ങൾ മാത്രമുള്ളടത്ത് അവരുടെ ജോലി സമയത്ത് വെളിവാകുന്നൊക്കെ വെളിവാകും പ്രയാസമില്ല, ആണുങ്ങളുടെ മുമ്പിലല്ലേ ആണുങ്ങൾ കളിക്കാണ്, അധികം ആണുങ്ങളല്ലേ കളിച്ചു നടക്കുന്നത്. ഇനി ഈ കളിക്കുന്ന കളിക്കാർ മുസ്ലിമാണെന്ന് ഗാലറിയിൽ വരാതെ തന്നെ നോക്കിക്കാണാൻ പറ്റണം. നോക്കിയാൽ മനസ്സിലാണ് ഇത് മുസ്ലിം കുട്ടികളായി കളിക്കുന്നത്, കണ്ടില്ലേ അവറത്ത് മറച്ചിട്ടുണ്ട്. അങ്ങനത്തെ കളിക്കാർ നിസ്കാരം കലാക്കരുത്, ആരോഗ്യം ഉണ്ടാവാൻ വേണ്ടി അല്ലാഹു ഇബാദത്ത് ചെയ്യാൻ ആരോഗ്യം വേണം. അങ്ങനെ നിങ്ങൾ കളിച്ചു, ആ കളി നിങ്ങൾക്ക് ഇബാദത്താണ്, ആ കളി നിങ്ങൾക്ക് ഇബാദത്താണ്. ഇതൊക്കെ ഒരു ദിവസത്തിൽ ഇതൊക്കെ ഉണ്ടാവില്ലേ, ഇതൊക്കെ മുതലാക്കാൻ പറ്റും. അവർത്ത് കാണിക്കരുത്, നിന്റെ കാലിന്റെ തുട നീ പ്രത്യക്ഷപ്പെടുത്തരുതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുടി നമ്മുടെ തുണി മടക്കിയെടുക്കുന്ന സമയത്ത് കാലിന്റെ മുകൾ ഭാഗം കാണിക്കരുത്. ഫുട്ബോൾ കളിക്കാൻ വേണ്ടി പോകാൻ പറ്റുമോ, ഗാലറി ഇരിക്കാൻ പറ്റുമോ, എന്താണ് ഒരു ചോദ്യം വന്നു വിചാരിക്കുക. ഫുട്ബോൾ കളിക്കാൻ പോകാൻ പറ്റുമോ ഇല്ലയോ ഉസ്താദ്, ഇപ്പൊ പറഞ്ഞു തന്നെ പറ്റൂ അല്ലെങ്കിൽ നിങ്ങൾ വിടൂല, ഒരു ഉദാഹരണം പറയാം. ഒരാൾ ചോദിച്ചു ഈ ഹദീസ്, അതിന്റെ മറുപടി നിങ്ങൾ തീരുമാനിക്കാം. ആണിനോട് പുരുഷനോട് അല്ലാഹുവിന്റെ റസൂലിന്റെ കൽപ്പനയാണ് നിങ്ങൾ കാലിന്റെ തുട കാണിച്ചു കൊടുക്കല്ലേ. വലാ തന്നുർ, നിങ്ങൾ നോക്കരുത് മരിച്ചാളിന്റെയോ ജീവിച്ചിരിക്കുന്ന ആളിന്റെയോ കാൽ തുടയിലേക്ക് നോക്കരുത് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ ഇപ്പൊ മസാല, അല്ലാ ഈ വേദൽ ഇങ്ങനെ പറയുമെങ്കിൽ ഞാൻ വരൂലായിരുന്നു അല്ലേ. അങ്ങനെ ചില കളിക്കാരും ചില കളിയുടെ ഫാൻസ് അസോസിയേഷൻ്റെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് വിരൽ കളിക്കുന്നുണ്ടാവും പഠിച്ചവനെ, മൂലിയിൽ പറഞ്ഞു പറഞ്ഞപ്പോ കളി നിർത്തേണ്ടി വരുമല്ലോ. അല്ലല്ല, കളി നിർത്തണ്ടേ, പ്ലേയേഴ്സ് എന്ത് ചെയ്യാ, കാലിന്റെ തുട മറയുന്ന ട്രൗസർ ഇട്ടിട്ട് കളിക്കുക, അത്രേ അത്രേ വേണ്ടുള്ളൂ. അതിനിപ്പോ എത്ര ഒരു ഒരു അരഞ്ച് രണ്ടിഞ്ച് താഴെ കിടക്കാൻ ക്ലോത്തിന് എത്ര വില ഏറെ വരും, അത് അല്ലാഹുക്ക് വേണ്ടിയാണ് സഹിച്ചൂടെ, പുണ്യം അതല്ലേ, അല്ലാഹുക്ക് ഇഷ്ടം അതല്ലേ. ചെറുപ്പക്കാർക്ക് കിട്ടേണ്ടത് കിട്ടിയില്ലേ, നിങ്ങൾ അങ്ങനെ കളിക്കും അതിന് കൂലി ഉണ്ടാവും. നിസ്കാരം കളാക്കരുത്, സമയം വളരെ വിലപ്പെട്ടതാണ്, സമയം നഷ്ടപ്പെടുത്തരുത്. മരിച്ചിങ്ങനെ പോവാണ്, മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആഹ് ക്യാ ആയേ രിയാസേ ദഹർ മേ ഹം ക്യാ ഗയേ, ജിന്ദഗീ കി ശാഖ് മേ ഫൂട്ടേ ഖിലേ മുർജാ ഗയേ. സമയം കളിച്ചു കൊല്ലരുത്, സമയം വിലപ്പെട്ടതാണ്, അത് അല്ലാഹു അനുവദിച്ച ഹലാലിലെ ചെലവഴിക്കാവൂ. ഏത് കളിയും എന്തും അല്ലാഹ് ഇഷ്ടമാണ്, നിങ്ങൾ സമയം കൊല്ലുന്ന പണിയാവരുത്, ഉപകാരം വേണം. കളി കണ്ടിരിക്കുന്നത് പാസീവ് എക്സസൈസ് ആണ്, കളി കളിക്കുന്നവന് നല്ല ആരോഗ്യമാണ്, പക്ഷേ ഈ കളി കണ്ടിരിക്കുന്ന ക്രിക്കറ്റ് കണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര പാസീവ്,
വെരി പാസീവ്. അത് നെഗറ്റീവ് ഇമ്പാക്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുക. നിങ്ങൾ കളിക്കുക, ആരോഗ്യത്തോടു കൂടി ആരോഗ്യം ഉണ്ടാവട്ടെ. നല്ല കളിയും നല്ല കാര്യങ്ങളും ഇസ്ലാം സ്കിൽസുകൾ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. നല്ലത്, ഉപകാരമുള്ളത്. രസകരമായ ഒരു സംഭവം നടന്നിട്ടുണ്ട്. മഹാനായ അബൂ ജഅ്ഫറുൽ മൻസൂർ, മഹാനായ പ്രഗത്ഭനായ പണ്ഡിതനായിരുന്ന ഒരു ഭരണാധികാരി, മുസ്ലിം ലോകത്ത് കഴിഞ്ഞുപോയ മഹാനായ ഭരണാധികാരി, ഇറാഖ് ഭരിച്ച ഭരണാധികാരി. അദ്ദേഹത്തിന്റെ അടുത്ത് ഒരാൾ വന്ന് പറഞ്ഞു, ഒരാൾ അദ്ദേഹത്തിന്റെ കഴിവ് പ്രകടിപ്പിക്കാൻ വേണ്ടി വന്നതാ. കാശ് വാങ്ങിക്കാൻ എന്ന് രാജാക്കന്മാർ പൈസ കൊടുക്കും. ഇയാൾ പറഞ്ഞു, അബൂ മൻസൂർ ഖലീഫ, എനിക്ക് ഒരു ഭയങ്കര സ്കിൽസ് ഉണ്ട്. ഈ റോഡ് സൈഡിലൊക്കെ സർക്കസ് കാണൂലേ എന്ന പോലെ ഒരാൾ വന്നതാ. എന്താണെന്നറിയോ, അയാളൊരു 10-20 പാത്രങ്ങൾ ഇങ്ങനെ ഇട്ട് കളിക്കാം, ഒന്നും താഴെ വീഴാതെ. ചില ബോളുകളിട്ട് ഇങ്ങനെ കളിക്കാറുണ്ടല്ലോ. 10-20 പാത്രങ്ങൾ കുറെ നേരം ഇയാൾ ഇങ്ങനെ വായുവിലിട്ടിട്ടിട്ട് താഴെ വീഴാതെ, ഭയങ്കര സ്കിൽ. ഉമാനപ്പെട്ടവർ ചോദിച്ചു, സുമ്മമാതാ, ഇത് കഴിഞ്ഞിട്ട് ഇനി വേറെന്തെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചു. ഉണ്ട്, ഒന്നുകൂടെ ഉണ്ട് എന്റെ കയ്യില്. ഒരു സൂചി എടുത്തു, ആ സൂചി താഴെ ഇട്ടു. അടുത്ത സൂചി ഒരൊറ്റ ഏറ് ഇറേറ് കൊണ്ടത് ആ സൂചിയുടെ തുളയിൽ. വേറൊരു സൂചി ഇട്ടു, നാലാമത്തെ സൂചി കൊണ്ട് എറിഞ്ഞു, മൂന്നെണ്ണയിലപ്പോ. അതും കൊണ്ടു ആ സൂചിയുടെ തുളയിലേക്ക്. ഇങ്ങനെ താഴെ ഒരു സൂചി, മേലെ ഒന്ന്, ഇങ്ങനെ 100 സൂചി എറിഞ്ഞു. 100 സൂചി. അങ്ങനത്തെ സ്കില്ലൊക്കെ പാരം ചെയ്തിട്ടുണ്ടോ നാട്ടില്? സൂചി എറിഞ്ഞിട്ട് മഹാ ജനങ്ങളൊക്കെ ദുഹിഷൻ നാസ് പടച്ചോനെ, വാവ്, അമേസിംഗ്, സ്റ്റണ്ടിംഗ്. എല്ലാരും ഭയങ്കര അത്ഭുത പടച്ചോനെ. തരക്കേടില്ലല്ലോ. ഖലീഫ മൻസൂർ ചോദിച്ചു, കളി കഴിഞ്ഞു എന്ന് ചോദിച്ചു. കളി കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഉമാനപ്പെട്ടവരെ പറഞ്ഞു, അഴച്ചു ഹാദാ, ഇയാൾക്ക് കൊടുത്തേക്കണം അൽ ഫദർഹമിൻ, 1000 ദിർഹം വെള്ളി നാണയം സമ്മാനം കൊടുക്കി. വജരിദൂഹു മിഅത്ത ജൽദ, 100 അടി കൊടുക്കി എന്ന് പറഞ്ഞു. എന്തിനാണ് അടി? 1000 ദിർഹം കിട്ടിയത് മനസ്സിലായി. 100 അടി അടിക്കാൻ വേണ്ടി പറഞ്ഞു. എന്തിനാണെന്നറിയോ? ലിഅന്നഹു അള്ളാഹു വഖ്ത മുസ്ലിമീൻ ഫീമാ ലാ യഫീദുഹും വലാ യൻഫഉഹും. മുസ്ലിമീങ്ങൾക്ക് ഒരു ഉപകാരവും ചെയ്യാത്ത ഒരു പണി ചെയ്തിട്ട് അവരെ സമയം കളഞ്ഞിട്ടുണ്ട്. കൊടുക്കി 100 അടിവന്. മഹാനായ മൻസൂർ, ഖലീഫ മൻസൂർ എന്നവർ, മഹാൻ പുറകൾ, അവർക്ക് ഉത്തരവിടുകയാണ്. 100 അടി കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. ഇങ്ങനത്തെ സർക്കസ് ഒക്കെ എത്ര ആൾക്കാർ ചെയ്ത് നടക്കേണ്ട ഒരു പണിയില്ലാതെ മുസ്ലിമീങ്ങളുടെ സമയം കളഞ്ഞ പണിയാണ്. എന്റെ സ്കിൽസിന് ഞാൻ തരാം 1000 ദിർഹം. നിൻ പഠിച്ച് കുറെ സമയം ചെലവഴിച്ചല്ലോ. ഒരു മാസ്റ്ററി എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലം പ്രാക്ടീസ് ചെയ്യണപ്പോഴേ ഒരു വിഷയത്തിൽ മാസ്റ്ററി കിട്ടുള്ളൂ. അതിന് 1000 ദിർഹം. പിന്നെ എന്തിനാ അടി എന്നറിയോ? ഈ ഒരു കാര്യമില്ലാത്ത ഈ പണികളിലേക്ക് പഠിച്ചിട്ടുണ്ടാക്കിയത്, നിനക്ക് എന്തെല്ലാം നല്ല കാര്യം ഈ സ്ഥാനത്ത് വേറെ ഉപകാരപ്പെടുന്നത് പഠിക്കാമായിരുന്നു, അതിന് കിടക്കട്ടെ 100 അടി. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഇത് മൊത്തത്തിൽ ഒരു വിഷയം മനസ്സിലാക്കാനുള്ള ഒരു വാതിൽ തുറന്നു തരാൻ. ഏത് നമുക്ക് പറ്റും, ഏത് പറ്റില്ലെന്നറിയാൻ സമയം വൈകിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഒരു കാര്യം കൂടെ പെണ്ണുങ്ങൾക്ക് വേണ്ടി പറയട്ടെ, അവർ വീടുകളിൽ ജോലി ചെയ്യുന്നവരാണ്. അവർ ചെയ്യുന്ന ജോലിയൊന്നും പുരുഷന്മാരെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റൂല. അതൊന്നും ചെറുതായി കാണിക്കരുത്. അവർക്ക് അതിന് ഒരുപാട് കൂലിയുണ്ട്. നിങ്ങൾ ഭക്ഷണം വെക്കുന്നത് നിങ്ങൾ ചെയ്യുന്ന കൂലിയാണ്. നിങ്ങളുടെ ഭർത്താവിനനുസരിച്ച് ജീവിക്കുന്നത് നിങ്ങൾക്ക് അല്ലാഹു തരുന്ന കൂലി. ഒരു ദിവസം നിങ്ങളെ കഴിച്ചുകൂട്ടുന്ന അങ്ങനെയാണ്. കുട്ടികളെ അവർക്ക് പാല് കൊടുക്കും. കുഞ്ഞിന് പാല് കൊടുക്കുന്നത് ഭയങ്കര കൂലിയുള്ള വിഷയമല്ലേ? ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത് അതൊന്നും നമ്മളെ പണിയല്ല എന്ന് പറഞ്ഞ് ചിന്താമാതെ വിളിച്ച് ഇറങ്ങില്ലേ പെണ്ണുങ്ങളെ? ഫെമിനിസ്റ്റുകളൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ ചിന്തിക്കണം, മുസ്ലിമിന്റെ അത് പറ്റൂല. എന്തേ കാരണം എന്നറിയോ? മഹാനായ അലി ഇബ്നു അബി തോലിബ് റളിയല്ലാഹു അൻഹു ഇബ്നു അബദ് തങ്ങളോട് പറഞ്ഞു, ഇബ്നു അബദേ, നിങ്ങൾക്കറിയുമോ അല്ലാഹുവിന്റെ റസൂലിന്റെ പൊന്നുമോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ, അള്ളാഹുവിന്റെ റസൂലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മോളായിരുന്നു അവര്. അവരെ ഞാനാണ് കല്യാണം കഴിച്ചത്, നിങ്ങൾക്ക് ഓർമ്മയില്ലേ? താബിഈനോട് പറഞ്ഞു കൊടുക്ക. ഇബ്നു അബദ് റഹ്മഹുല്ലാ പറഞ്ഞു, ഞാനും ഫാത്തിമയും എങ്ങനെയാണ് ജീവിച്ചതെന്ന് പറഞ്ഞു തരട്ടെയോ? പറഞ്ഞു തരിൻ. ഫാത്തിമ ബീവി ഇന്നഹാ ജറത് ബിർറഹാ ഹത്താ അഥറത് ഫീ യദിഹാ. ഫാത്തിമ ബീവി ഗ്രൈൻഡർ പിടിച്ച് നടന്നിട്ട്, അന്ന് ആസുകല്ല് എന്നാണ് പറയുക, ആസുകല്ല് പിടിച്ച് നടന്നിട്ട് കൈകളിലൊക്കെ ബ്ലിസ്റ്റർ, കൈകളിലൊക്കെ മുറിവ് വന്നിട്ടുണ്ട്. എന്റെ ഭാര്യ രാജകീയമായ സുഖം അനുഭവിക്കാൻ പറ്റുമായിരുന്ന പൊന്നുമോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ കൈകളിൽ മുറിവ്. വീട്ടുജോലി ചെയ്തിട്ട്, ജോലി ചെയ്തത് മോശമാന്ന് വിചാരിക്കരുത്. വീട്ടുജോലിക്ക് ഒരു ഖാദിമനാക്കാം, ഒരു സെർവന്റ് ആയിക്കോട്ടെ, ഒരു മെയ്ഡ് സെർവന്റ് ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇതൊന്നും ഇല്ലാതെ നിങ്ങൾ തന്നെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂലിയുണ്ടെന്ന് പഠിപ്പിക്കുന്ന ഹദീസായത്. വഖനസത്തിൽ ബൈത, വീട് അടിച്ചു മാറിയിട്ടുണ്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹാ. അവരുടെ പരിശുദ്ധമായ വസ്ത്രം പൊടി പിടിച്ചിട്ടുണ്ട് വീടടിച്ചു വാരിയിട്ട്. നമുക്കൊക്കെ അങ്ങനെ അടിച്ചുവാരി പൊടിയുള്ള അവസ്ഥ, മുറ്റടിച്ചു വാരണ്ടേ അല്ലേ? വീടിന്റെ അകത്തൊന്നും പൊടിയില്ലല്ലോ ഇന്നത്തെ കാലത്ത്.
അങ്ങനെ അള്ളാഹുവിന്റെ റസൂലിന് ഒരുപാട് ഒരുപാട് അടിമ സ്ത്രീകളും അടിമകളും സമ്മാനമായി കിട്ടിയെന്ന് പ്രണയനിദ്ധം കഴിഞ്ഞു വന്നപ്പോ ഞാൻ പറഞ്ഞു, ഫാത്തിമ അള്ളാഹുവിന്റെ റസൂലിനോട് നിങ്ങളൊന്ന് പോയി ചോദിക്കുമോ നമുക്കൊരു അടിമയെ തരാൻ. ഫാത്തിമ റളിയല്ലാഹു അൻഹ പോയി നബിയുടെ അടുത്തേക്ക്, വാപ്പയുടെ അടുത്തേക്ക്. ഫാത്തിമ റളിയല്ലാഹു അൻഹ ചെന്നപ്പോ ഫവജദത് ഇൻദഹു ഹദ്ദാഹൻ, വർത്തമാനം പറഞ്ഞ് തീരാത്ത ഒരാളെ ഞാൻ അവിടെ കണ്ടു. ഫാത്തിമ തിരിച്ചു പോന്നു, വർത്തമാനം കഴിഞ്ഞ് തീർന്നാലല്ലേ അടുത്താക്ക് കയറാൻ പറ്റുള്ളൂ. ഈ വർത്തമാനം പറഞ്ഞ് തീരാത്ത മനുഷ്യന്മാർ ശ്രദ്ധിക്കണേ, അത് വലിയൊരു വീക്ക്നെസ് ആണ്. വർത്തമാനൊക്കെ ചുരുക്കണം, സമയം മറ്റുള്ളവർക്ക് അവകാശപ്പെട്ട സമയമൊക്കെ. നബി തങ്ങളുടെ മുമ്പിൽ വന്ന വർത്തമാനത്തോട് വർത്താനം ഫാത്തിമ ബിവി റളിയല്ലാഹു അൻഹ കുറെ നേരം കാത്തും തിരിച്ചു പോന്നു. ഇതറിഞ്ഞ നബി തങ്ങൾ ഫാത്തിമ ബിവിയുടെ വീട്ടിലേക്ക് തിരിച്ചു ചെന്നു. അലി റളിയല്ലാഹു അൻഹു അവിടെയുണ്ട്. നബി തങ്ങൾ ചോദിച്ചു, ഫാത്തിമ അമാലക്കി ഹാജ, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടായിരുന്നോ? ഫാത്തിമ ബിവി ഒന്നും പറഞ്ഞില്ല. അലി തങ്ങൾ പറഞ്ഞു, നബിയേ ഫാത്തിമക്ക് പറയാൻ ഒരുപാടുണ്ട്, നാണം കൊണ്ട് പറയാതിരിക്കുകയാണ്. ഞാനത് പറഞ്ഞു തരട്ടെയോ നബിയേ? അവര് കാശുകല്ല് പിടിച്ച് കയ്യിൽ മുറിവാണ്, വെള്ളം ചുമന്നു കൊണ്ടുവന്നിട്ട് ബ്യൂട്ടി പാർലറിലേക്ക് ഓടി നടക്കുന്ന പെൺകുട്ടി, നീ ഇതൊന്ന് കേൾക്കണേ. ഭർത്താവ് അയച്ചു തരുന്ന പൈസ എങ്ങനെയെങ്കിലും ചെലവാക്കി തീർക്കാൻ വെമ്പൽ കൊള്ളുന്ന കുടുംബിനിയെ, നീ ഇതൊന്ന് കേൾക്കണേ. വെള്ളം കൊണ്ടുവരുന്ന തോൽപാത്രം തോളിൽ വെച്ച് ചുമന്ന് കൊണ്ടുവന്നിട്ട് കഴുത്തിൽ കല വീണിട്ടുണ്ട്, മുറിവ് വന്നിട്ടുണ്ട്. പൊന്നുമോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹക്ക് നബിയേ, അതുകൊണ്ട് അങ്ങേക്ക് ലഭിച്ച അടിമകളിൽ ഏതെങ്കിലും ഒരാളെ സഹായത്തിന് കൊടുത്താൽ ഈ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടുമല്ലോ. നോക്കണം, പ്രയാസം നീങ്ങാനായി വന്നത് ആഡ്ഭാരത്തിനല്ല ആർഭാടത്തിനല്ല വന്നത്, പ്രയാസം നീങ്ങാൻ. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത മറുപടി ഉമ്മമാർ കേൾക്കണം. നിങ്ങൾ ചെയ്യുന്ന ജോലി ചെറുതല്ലെന്ന് അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച ഹദീസാണിത്. നിങ്ങൾ വീടിന്റെ ഉള്ളിൽ ചെയ്യുന്ന ജോലികൾക്ക് അല്ലാഹു നിങ്ങൾക്ക് കൂലി തരും. എന്തേന്നറിയോ? ഇത് നിങ്ങൾ റസൂലിനെ അനുസരിക്കുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞതാ നിങ്ങൾ ചെയ്യുന്നത് വീടുകളിൽ. ഇത്തഖില്ലാഹ യാ ഫാത്തിമ, മോളെ ഫാത്തിമ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കിൻ ഫാത്തിമ. വഅത്തി ഫരീദത റബ്ബിക്കി, അല്ലാഹു എന്താണോ നിർബന്ധമാക്കിയത് അതൊക്കെ നിങ്ങൾ ചെയ്തു കിട്ടണം മോളെ. വഅമലി അമല അഹ്ലിക്കി, നിങ്ങളുടെ വീട്ടുകാരുടെ ജോലികൾ നിങ്ങൾ ചെയ്തു കൊടുക്കണേ. വീട്ടിലെ ജോലി നിങ്ങൾ ചെയ്യണേ. അമല അഹ്ലിക്കി, ഭർത്താവിന്റെ വീട്ടിലെ ജോലി നിങ്ങൾ ചെയ്തു കൊടുക്കണേ. നിങ്ങൾ കിടന്നുറങ്ങാൻ ചെന്നാൽ മോളെ നിങ്ങൾ പറയണം, മോനെ അലിയെ നിങ്ങൾ പറയണം, ൂർത്തിയാക്കിയിട്ടെ മോളെ നിങ്ങൾ ഉറങ്ങാവൂ. നിങ്ങൾ ചോദിച്ചു വന്ന വേലക്കാരനെക്കാളും വേലക്കാരിയെക്കാളും നിങ്ങൾക്ക് ഖൈറ്. തസ്ബീഹ് ചൊല്ലലും അല്ലാഹു പറഞ്ഞത് ചെയ്യലും നിങ്ങളുടെ ഭർത്താവിന്റെ വീട്ടിലെ ജോലി ചെയ്യലുമാണെന്ന് മോളോട് പഠിപ്പിച്ചു കൊടുത്ത നബിയാണ് പരിശുദ്ധ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കേട്ടുകൊണ്ട് മകള് പറഞ്ഞു, റളിയതു അനില്ലാഹി വ അൻ റസൂലിഹി, അല്ലാഹുവിനെയും റസൂലിനെയും എനിക്ക് എമ്പാടും ഇഷ്ടമാണെന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞ ഹദീസ് ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ടുണ്ടല്ലോ, ഇമാം മുസ്ലിം തങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്, ഇമാം തിർമിദി ഉദ്ധരിച്ചിട്ടുണ്ട്, ഇമാം അബൂ ദാവൂദ് റഹിമഹുമുല്ലാഹ്. അതുകൊണ്ട് പെണ്ണെ, നിങ്ങൾ ചെയ്യുന്ന ജോലി അല്ലാഹുവിന് ഇഷ്ടമുള്ളതാണ്. ഒരു ദിവസം നിങ്ങൾ കഴിച്ചു കൂട്ടുന്ന വീട്ടുജോലി അല്ലാഹുവിന് പൊരുത്തമാണ്. ഭർത്താവിന്റെ വീട് അത് കണ്ണൂർക്കാർക്ക് വാദകല്ലല്ലോ സ്ഥാദേ അല്ലേ? അതിനിപ്പോ ഒരു വേല വേറെ പറയാണ്ട്, നിങ്ങൾ പറഞ്ഞാ പിന്നെ പോകാൻ വിടൂല നിങ്ങള്. പക്ഷെ ഒരൊറ്റ ഹദീസ് പറയാ, നിങ്ങളുടെ ഒരു പെണ്ണ് കല്യാണം കഴിച്ചു പോകുന്ന പെണ്ണ് തന്റെ ഭർത്താവിന്റെ വീട്ടിൽ
ഇങ്ങനെ റായിയത്തുൻ അവൾ ഉടമസ്ഥയാണ്, അവൾക്ക് അധികാരമുണ്ട്. അല അഹ്ലി ബൈത്തി സൗജിഹ, തന്റെ ഭർത്താവിന്റെ വീട്ടുകാരിൽ ഉത്തരവാദിത്വമുള്ള ആളാണ് കല്യാണം കഴിഞ്ഞു പോകുന്ന പെണ്ണ്. ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഇപ്പൊ മനസ്സിലായില്ലേ എന്താ പിന്നെ അർത്ഥം? വലദിഹി, ഭർത്താവിന്റെ മക്കളുടെ വിഷയത്തിലും പെണ്ണിന് അധികാരമുണ്ട്. അതുകൊണ്ട് തന്റെ കീഴിലുള്ള വിഷയങ്ങൾ, തന്റെ കീഴിലുള്ള വിഷയങ്ങൾ ക്ലിയർ ആണെന്ന് ഉറപ്പുവരുത്തൽ ഒരു പെണ്ണിന്റെ ബാധ്യതയാണ്. ഇപ്പൊ എവിടെയാ പെണ്ണ് പോയി നിൽക്കേണ്ടത്? ഭർത്താവിന്റെ വീട്ടിലാണ്. ഇപ്പോഴൊന്നും മാറ്റണ്ട ഇത്. സിസ്റ്റർ ഒന്നും ഞാൻ വിചാരിച്ചാൽ നടക്കൂല, ഞങ്ങൾക്ക് പറഞ്ഞുതരാണ്. മെല്ലെ മെല്ലെ എന്ത് ചെയ്യണം, അതിന് കുറച്ച് സൗകര്യങ്ങളൊക്കെ പെണ്ണുങ്ങൾക്കുണ്ട്, അതിന് കുറച്ച് അസൗകര്യങ്ങൾ ആണുങ്ങൾക്കുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് സ്വാപ്പ് ചെയ്തിട്ട് നബിതങ്ങളുടെ ആ ചര്യയിലേക്ക് നമുക്ക് മെല്ലെ അങ്ങോട്ട് മാറാൻ പറ്റുമോ എന്ന് പരിശ്രമിക്കാം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. പെണ്ണുങ്ങളൊന്നും ഇതിന് ആമീൻ പറയൂല. ആണുങ്ങൾ വേണമെങ്കിൽ പറഞ്ഞോളിയ, നിങ്ങൾ പറഞ്ഞോളി പെണ്ണുങ്ങളെ, അതിൽ ഖൈർ ഉണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല നമ്മുടെ ജീവിതം ഖൈറാക്കി തരുമാറാകട്ടെ. ഒരു ദിവസം എന്തെല്ലാം നന്മകൾ ചെയ്യാൻ പറ്റുമോ നന്മകളെല്ലാം മുഴുവനാക്കിയെടുത്ത്, ഒരുപാട് നന്മകൾ, ഒരുപാട് പുണ്യം മുസ്ലിമീങ്ങൾക്ക് എന്നും ചെയ്യാൻ പറ്റുന്ന ഡെയിലി ജീവിതത്തിൽ വന്നു പോകുന്ന വിഷയം, ആരാണ് മുസ്ലിം നബിയെ, മനിൽ മുസ്ലിം, ആരാണ് മുസ്ലിം നബിയെ? നബിയുടെ മറുപടി, അൻ യുസ്ലിമ ഖൽബുക ലില്ലാ, നിന്റെ ഹൃദയം നീ അല്ലാഹുവിന് കൊടുത്താൽ നീയാണ് മുസ്ലിം. വയസ്ലമൽ മുസ്ലിമൂന മിൻ ലിസാനിക വയദിക, നിന്റെ നാവിൽ നിന്നും നിന്റെ ആരോഗ്യത്തിൽ നിന്നും മുസ്ലിമീങ്ങൾക്ക് രക്ഷയുണ്ടെങ്കിൽ നീയാണ് മുസ്ലിം. നിന്നെ കണ്ടാൽ അവർക്കറിയാം ഇവൻ ഫിത്തനക്കാരനാണ്. അങ്ങനെയാണെങ്കിൽ നീ മുസ്ലിമല്ല സഹോദരാ, മുസ്ലിമായിട്ടില്ല. നിന്നെ കാണുമ്പോൾ ആളുകൾക്ക് പേടിയുണ്ട് ഇവൻ ഫിത്തനുണ്ടാക്കുമോ, മുസ്ലിമായിട്ടില്ല സഹോദരാ, നീ മുസ്ലിമായിട്ടില്ല. ആർക്കും ഉപദ്രവം ചെയ്യാതെ ജീവിക്കൻ, നാവ് കൊണ്ട് ഉപദ്രവം ചെയ്യല്ല, ആരോഗ്യം കൊണ്ട് ഉപദ്രവം ചെയ്യല്ലിൻ, അവനാണ് മുസ്ലിം. നിന്റെ ഹൃദയം അല്ലാഹുവിന് സമർപ്പിക്കിൻ. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, പ്രായമുള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലില്ലേ, അവരെ ബഹുമാനിക്കണം. ദീർഘായുസ് കിട്ടാനുള്ള ഒരു കാരണം ഇതാ, പ്രായമുള്ള ഒരാളെ ഒരു ചെറുപ്പക്കാരൻ ബഹുമാനിച്ചു കഴിഞ്ഞാൽ, ചെറുപ്പക്കാരെ മനസ്സിലാക്കണം, ഉപദേശിച്ചു തരാൻ അവകാശമുള്ളവരാണ് പ്രായമുള്ളവര്. അവർ പറയുമ്പോൾ ചെവി കൊടുത്ത് കേൾക്കണേ, ക്ഷമയോടുകൂടെ കേട്ടിരിക്കണേ, അനുസരിക്കണേ. മാ വഖറ ശാബുൻ ശൈഖൻ, ഒരു പ്രായമുള്ള ഒരാളെ ചെറുപ്പക്കാരൻ ബഹുമാനിച്ചാൽ, ഇല്ലാ ഖയ്യലല്ലാഹു ലഹു ഫീ സിന്നിഹി മൻ യുവഖിറു, തനിക്ക് പ്രായമാകുമ്പോൾ തന്നെ ബഹുമാനിക്കാൻ മറ്റൊരാളെ അല്ലാഹു തയ്യാർ ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസ് മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി റഹ്മഹുള്ള അപഗ്രഥനം ചെയ്തുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്, ഹിയയിൽ കാണാൻ പറ്റും. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഇത് ശ്രദ്ധിക്കേണ്ട ഹദീസാണ്. നിനക്ക് വാർദ്ധക്യം വരെ ആയുസ് വേണമെങ്കിൽ പ്രായമുള്ളവരെ ബഹുമാനിച്ചേക്കണം. നമുക്കത് ചെയ്യാൻ പറ്റൂലേ? പ്രായമുള്ളവരെ കാണില്ലേ, അവർക്ക് സഹായം ചെയ്തു കൊടുക്കൻ, ഒന്ന് കൈപിടിച്ചു കൊടുക്കിൻ, അവരെ ഒന്ന് സഹായിച്ചു കൊടുക്കിൻ, ഇത് നിങ്ങൾക്ക് കൂലി കിട്ടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഖപ്രസന്നത, ആളുകളെ മുഖം കറുപ്പിച്ച് നോക്കല്ലിൻ, മുഖത്ത് പ്രസന്നത വേണം, മുഖത്ത് പ്രസന്നത വേണം. അല്ലാഹു തആല അങ്ങനത്തെ മുഖം തരട്ടെ. ആ മുസ്ലിമിനോട് പോലും മുഖപ്രസന്നതയോടെ കാണാനില്ല. അല്ലാഹു റസൂൽ പറഞ്ഞു, മുസ്ലിമികളോട് വേണോ ഈ മുഖം ചുളിക്കലൊക്കെ? വേണ്ട. തലീഖുൽ വജ്ഹ്, മുഖപ്രസന്നത കൊടുക്കിൻ. ഇസ്ലാഹു ദാത്തുൽ ബൈൻ, പരസ്പരമുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കിൻ. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റില്ലേ? ലൈസ ബികദാബിൻ മൻ സുലഹ ബൈന സലൈനി ഫഖാല ഖൈറാ, നന്മ പറഞ്ഞുകൊണ്ട് മസ്ലഹത്ത് ഉണ്ടാക്കുന്ന ആൾ എന്തെങ്കിലും നുണ പറഞ്ഞു പോയാൽ പോലും അവൻ നുണ പറഞ്ഞവനല്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരസ്പരം ഫിത്നയുള്ള പ്രശ്നങ്ങളെ ഇടപെട്ട് നന്നാക്കിയെടുക്കുക. ബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു, ലാ യറൽ മുഅ്മിനു മിൻ അഖീഹി ഔറതൻ ഫയസ്തുറുഹ അലൈഹി ഇല്ലാ ദഖല ജന്ന, സ്വർഗ്ഗത്തിൽ കിടക്കാൻ ഒരു വഴി ഇതാണ്. എന്തെങ്കിലും മോശപ്പെട്ട ഒന്ന് തന്റെ മുസ്ലിമായ സഹോദരൻ ചെയ്യുന്നത് കാണുകയോ അറിയുകയോ കേൾക്കുകയോ ചെയ്താൽ മറച്ചു കൊടുക്കിൻ, പരസ്യപ്പെടുത്തല്ലേ. ഡെയിലി ജീവിതത്തിൽ ഇതൊക്കെ വരില്ല. ആണുങ്ങളെ, പെണ്ണുങ്ങളെ, കൂടെയുള്ള പെണ്ണുങ്ങളെ കുറിച്ച് പെണ്ണുങ്ങൾക്കും, കൂടെയുള്ള ആണുങ്ങളെ കുറിച്ച് ആണുങ്ങൾക്കും എന്തെങ്കിലും മോശപ്പെട്ടത് അറിയുമെങ്കിൽ പരസ്യപ്പെടുത്തല്ലേ. നീ അത് വാട്സപ്പിലൂടെ പറഞ്ഞയക്കല്ല, ആളുകളുടെ മുമ്പിലേക്ക് അയക്കല്ല, നീ പരസ്യമായി യൂട്യൂബിലേക്ക് വല്ലതും പോസ്റ്റ് ചെയ്യല്ല, ഹറാം ചെയ്യല്ല സഹോദര. നീ മറച്ചു വെച്ചാൽ അല്ലാഹു നിന്റെ കാലിടർച്ചകൾ മുഴുവനും നാളെ പുറത്തു തരും. മൻ സതറ മുസ്ലിമൻ സതറഹുല്ലാ, ഒരു മുസ്ലിമിന്റെ മോശപ്പെട്ടത് മറച്ചു വെച്ചാൽ അവനെ അല്ലാഹു മറച്ചു വെക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. നമുക്കിത് ചെയ്യാൻ പറ്റില്ലേ?
കുല്ലു ഉമ്മതി മുആഫാ ഇല്ലൽ മുജാഹിരീൻ നിങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ അല്ലാഹുവിനെ പേടിച്ച് നിങ്ങൾ സൂക്ഷിച്ച് ഒഴിവാക്കണമേ. തെറ്റ് ചെയ്യല്ല, തെറ്റ് സംഭവിച്ചു പോയാൽ പരസ്യപ്പെടുത്തരുത്. ഞാൻ ഇന്നലെ വ്യഭിചരിച്ചു വന്നോ, ഒരു പെണ്ണിന്റെ കൂടെ പോയി കടന്നു വന്നോ, നിന്റെ വ്യഭിചാരത്തിന്റെ നാറിയ കഥ മുസ്ലിമിന്റെ ചെവിയിലേക്ക് പറഞ്ഞു കൊടുക്കല്ലേ. കുല്ലു ഉമ്മതി മുആഫാ, എന്റെ ഉമ്മത്തുകളിൽ തെറ്റ് ചെയ്യുന്നവർക്ക് അല്ലാഹു പുറത്തു കൊടുക്കും. ഇല്ലൽ മുജാഹിരീൻ, തെറ്റ് ചെയ്തു പോയത് പരസ്യപ്പെടുത്തുന്ന ആളുകൾ കൊടുക്കെ. ാഹുച്ചാലെ നമ്മുടെ പാപങ്ങൾ പുറത്തു തരുമാറാകട്ടെ, ലാഹു പുറത്തു തരട്ടെ. രോഗികളെ സന്ദർശിക്കുവിൻ, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. രോഗികളെ സന്ദർശിക്കാൻ പറ്റില്ലേ, അല്ലാഹുവിനെ അവിടെ കാണുമെന്നാണ്. രോഗികളെ സന്ദർശിച്ചതിനെ കുറിച്ച് റസൂലുള്ളാഹി തങ്ങൾ, 1000 മലക്കുകൾ നിങ്ങൾക്ക് പൊറുക്കല്ല ചോദിക്കുമെന്നാണ്. രോഗിയെ സന്ദർശിച്ചാൽ ആ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റില്ലേ? അയൽവാസിക്ക് നന്മ ചെയ്യൻ, കുടുംബ ബന്ധം ചേർത്തുവിൻ. ഇങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു കിടക്കുമ്പോഴേക്കും ഒരുപാട് നന്മകളായി കിടക്കപ്പായിലേക്ക് കിടക്കാൻ ചെല്ലുമ്പോൾ ബിസ്മിക റബ്ബീ, അല്ലാഹുവേ ഒരുപാട് നന്മ ഞാൻ ചെയ്തു റബ്ബേ. ബിസ്മിക റബ്ബീ വനഅതു ജംബീ, എന്റെ ശരീരം ഞാൻ ഇവിടെ കിടത്തട്ടെ അല്ലാ. ഈ വിരിപ്പിലേക്ക്, ബെഡിലേക്ക്, പായിലേക്ക് ഞാൻ ചെരിഞ്ഞു കിടക്കുകയാണ്. നീ എങ്ങാനും സഹായിച്ചെങ്കിൽ മാത്രമേ ഈ ബെഡ് എഴുന്നേൽക്കാൻ എന്നെ കൊണ്ട് സാധിക്കുകയുള്ളൂ. ഇന്നം സക്ത നഫ്സീ ഫർഹംഹാ, എന്റെ ശരീരത്തെ നീ എങ്ങാനും പിടിച്ചു വെച്ച് എന്നെ ഈ ഉറക്കത്തിൽ മരിപ്പിക്കുകയാണെങ്കിൽ എന്റെ ശരീരത്തോട് റഹ്മത്ത് ചെയ്യണേ അല്ലാ. ഇനി നാളെ ഒരു നാളിലേക്ക് എന്നിക്ക് നീ ഇനിയും ജീവൻ തിരിച്ചു തരികയാണെങ്കിൽ നിന്റെ സജ്ജനങ്ങളെ കാത്തു സൂക്ഷിക്കുന്ന പോലെ നീ എന്നെ സൂക്ഷിച്ചു തരേണമേ എന്ന് ചൊല്ലി കിടന്നുറങ്ങുന്ന മുസ്ലിമിന്റെ ഉറക്കത്തിന്റെ സമയം വരെ ആയിരക്കണക്കിന് നന്മ ചെയ്യാനുള്ള വഴിയല്ലേ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നത്. അല്ലാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ.